السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. الصلاة والسلام عليك يا سيدنا يا رسول الله. الصلاة والسلام عليك يا سيدنا يا حبيب الله. الصلاة والسلام عليك يا سيدنا يا خليل الله. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله صلى الله عليه وسلم. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقل رب أدخلني مدخل صدق وأخرجني مخرج صدق واجعل لي من لدنك سلطانا نصيرا. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. قال النبي صلى الله عليه وسلم اللهم حبب إلينا المدينة كحبنا مكة أو أشد وصححها وبارك لنا في سعيها ومديها وانقل حماها واجعلها بالجحفة. صدق رسول الله صلى الله عليه وسلم. يا سيدي يا رسول الله خذ بيدي ما لي سواك ولا ألوي على أحدي. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അഭിമന്യരായ സയ്യിദ് യാസീൻ തങ്ങൾ, വന്യരായ ഷറഫുൽ ഉലമ ഉസ്താദവർഗൾ, പ്രിയപ്പെട്ട ഓലമുണ്ട ഉസ്താദ്, മറ്റു പണ്ഡിതന്മാർ, ഉമറാക്കൾ, അൽമദീനയെ സ്നേഹിക്കുന്ന നേതാക്കൾ, പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ, സഹോദര സഹോദരിമാർ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സംഗമം നാളെ മുത്തുനബിൻ്റെ ശഫാഅത്തിന് കാരണമാകുന്നൊരു സംഗമമായി കബൂൾ ചെയ്യുമാറാകട്ടെ. മുത്തുനബിൻ്റെ മദഹ് പറയാനും കേൾക്കാനും അത് ജീവിതത്തിൽ പകർത്തി നല്ലവരായി ജീവിച്ച് മുത്തുനബിൻ്റെ മുഹിബ്ബിങ്ങളായി ജീവിച്ച് മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അൽമദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദഹിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ മദഹ് പരിപാടിയിൽ
ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അഭിമന്യരായ ബയാർ തങ്ങൾ വരാനിരിക്കുന്നു നിമിഷങ്ങൾക്കകം. ഈ സദസ്സ് മുത്തുനബിൻ്റെ സദസ്സാണ്. മുത്തുനബിയെ വർണ്ണിക്കുന്ന, പ്രശംസിക്കുന്ന, മദഹ് പറയുന്ന ഈ സദസ്സ്, ലോകത്ത് ഇതിന് സമാനമായി മറ്റൊരു സദസ്സ് ഇല്ല. പണ്ഡിത ലോകം നമ്മെ പഠിപ്പിക്കുകയാണ്. ലോകത്ത് ഏറ്റവും പവറുള്ള ഒരു സദസ്സ്, ഒരു സംഗമം, ഒരു ഒരുമിച്ചുകൂടൽ, ലോകത്ത് ഏറ്റവും വലിയ പവറുള്ള നേതാവിനെ അനുസ്മരിക്കുന്ന, പ്രശംസിക്കുന്ന ഒരു വേദിയാണ്. ആ വേദിയെ വെല്ലുന്ന മറ്റൊരു വേദി ഭൂമിലോകത്ത് ഇല്ല. ഇത്രയും വലിയ മഹത്വമേറിയ ഈ ഒരു സദസ്സ് മദീനയിൽ നിന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട് സന്തോഷിക്കുകയാണ്. ഈ സദസ്സിൽ ഒരുമിച്ചുകൂടി നമ്മൾ ഓരോരുത്തരെയും ഹബീബനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു, എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം. ആ ഭാഗത്തുള്ളവരൊക്കെ മുമ്പിലേക്ക് കയറി വരണം. ബേക്കറി കസാര ഒഴിവാക്കി എല്ലാവരും മുമ്പിൽ കയറിയിരിക്കണം. ഇത് മുത്തുനബിൻ്റെ സദസ്സാണ്. അൽമദീനയിൽ കസാര എടുക്കേണ്ട മോനെ, അൽമദീനയിൽ സംഘടിപ്പിച്ച മുത്തുനബിൻ്റെ സദസ്സ് എല്ലാവരും മുമ്പോട്ട് കയറിയിരിക്കാം. അതാവ് എല്ലാവർക്കും മുത്തുനബിൻ്റെ ഷഫാഅത്ത് നൽകുമാറാകട്ടെ, മുത്തുനബിൻ്റെ ഷഫാഅത്ത് നൽകുമാറാകട്ടെ. അൽമദീനയിൽ ഒരുമിച്ച് കൂടിയ ഈ കാരണം കൊണ്ട് മദീനത്തുൽ മുനവ്വറ കാണാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഹബീബായ നേതാവിൻ്റെ പച്ചക്കുപ്പയുടെ മുമ്പിൽ പോയി സങ്കടം പറഞ്ഞ് പൊട്ടിക്കരയാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആരും മാറി നിൽക്കാതെ ഇങ്ങോട്ട് കയറിയിരിക്കണം. മുത്തുനബിൻ്റെ സദസ്സാണ്. ഞാൻ പ്രസംഗത്തിലേക്ക് തുടങ്ങാൻ വേണ്ടി പോവാണ്. എല്ലാവരും കയറിയിരിക്കുക, ഇരിക്കുക, മുമ്പോട്ട് കയറിയിരിക്കുക. കസാല ഒന്നും ഒഴിവാക്കരുത്. ദൂരെ നിൽക്കുന്നവരെ മുഴുവനും ഞാൻ സദസ്സിലേക്ക് ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് അൽമദീനയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മദീനത്തുൽ മുനവ്വറയെ സംബന്ധിച്ചാണ്. കാരണം മദീനയുടെ പേരുകൊണ്ട് അറിയപ്പെടുന്ന ഈ സ്ഥാപനത്തിൽ എന്താണ് മദീന, എന്താണ് മദീനയുടെ പവർ, ഇൻഷാല്ലാ ഒരൽപ്പം നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായി ഞാൻ പറയട്ടെ, നേരത്തെ മാണി ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ ഈ ബോക്സിന് കലക്ഷൻ കൊടുക്കും. ഇതിനെല്ലാം കട്ടാക്കി, ഇതൊന്നും വേണ്ട, കുറേ ബോക്സ് മുമ്പിൽ വെക്കുക. ദൈന കൊടുത്താൽ മതി, ദൈൽക്കൊന്ന് കൊടുത്തെ. ഈ ആ ഈൽക്ക് ഇങ്ങോട്ട് ആ കൊടുക്കണം. ഈനെ ക്യാൻസലാക്കുക, അപ്പോൾ ശരിയാവും. അല്ല, ഇങ്ങോട്ട് വെച്ചാലും മതി. ഇങ്ങനെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അൽമദീനയുടെ മഹത്വം അത് മദീനയിലെ മഹത്വമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി അൽമദീനയിൽ നിന്ന് മദീനയിലേക്ക് ഉയരട്ടെ. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദഹിൻ്റെ വരി കാരണമാണ് അവിടുത്തെ ബറക്കത്താണ് ഈ സ്ഥാപനത്തിൽ കാണുന്നത്. അഭിമന്യരായ ഷറഫുൽ ഉലമ ഉസ്താദ് അവർകൾ ഷറഫുൽ ഉലമ എന്ന് മാത്രമല്ല ഞാൻ മനസ്സിലാക്കുന്നു, വല്ലാത്തൊരു ആഷിഖുർ റസൂലാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ഇഷ്ക് വെക്കുന്ന മഹാനാണ് അഭിമന്യരായ ഉസ്താദ് അവർകൾ. എത്ര വർഷമായി ദീനിന് വേണ്ടി സേവനം ചെയ്യുന്നത്? 1970 മുതൽ 75 വരെ അഭിമന്യരായ ഉസ്താദ് എൻ്റെ നാടാകുന്ന തേലമ്പാടിയിൽ മുദരിസായിരുന്നു. 70 മുതൽ 75 വരെ. ആ 75-ലാണ് എൻ്റെ ഉപ്പാൻ്റെ കല്യാണം നടക്കുന്നത്. 77-ലാണ് എന്നെ പ്രസവിക്കുന്നത്. എൻ്റെ വാപ്പാൻ്റെ കല്യാണം കഴിച്ചത് ഉസ്താദ് അവർക്കാണ്. എന്നൊക്കെ പ്രസവിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ എൻ്റെ നാട്ടിൽ നിരവധി മുത്തഅല്ലിമികളെ വെച്ച് അഭിമന്യരായ ഉസ്താദ് ദർസ് നടത്തിയിരുന്നു. ഉസ്താദുമായി സംസാരിക്കുമ്പോൾ അന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തിപ്പെടാൻ, ഉസ്താദ് ദർസ് നടത്തുന്ന പള്ളിയിൽ എത്തിപ്പെടാൻ
ഏഴും എട്ടും കിലോമീറ്റർ നടന്നിട്ടാണ് എൻ്റെ നാട്ടിൽ ആ പള്ളിയിലേക്ക് ഉസ്താദ് എത്തിയിരുന്നത്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഈ ദീനിന് വേണ്ടി സേവനം ചെയ്ത അഭിമന്യരായ ഉസ്താദ് അവർകൾ അൽഹംദുലില്ലാ ഇന്ന് അൽമദീനക്ക് നേതൃത്വം നൽകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്ലാത്തൊരു ഇഷ്ഖാണ് ഇതിൻ്റെ വളർച്ചയുടെ കാരണം എന്നെനിക്ക് തോന്നുകയാണ്. നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ ഈ ഭാഗത്ത് നടക്കുന്ന ഏറ്റവും വലിയ സലാത്താണ് ബയാറു സലാത്ത്. പാവപ്പെട്ട എനിക്ക് തന്നെ അവിടെ എത്തിപ്പെടാൻ കഴിയുന്നില്ല തിരക്കിനിടയിൽ. പക്ഷേ അബ്ബാസ് ഉസ്താദ്, ഷറഫുൽ ഉലമ ഉസ്താദ് ഗൾഫിലാണെങ്കിലും ബയാറിൻ്റെ സലാത്തിന് ഉസ്താദി എത്തി. ഈ അടുത്ത കാലത്തായി അബ്ബാസ് ഉസ്താദിനെ കാണാത്ത ഒരു ബയാറിൻ്റെ സലാത്ത് കണ്ടതായി എൻ്റെ ഓർമ്മയിലില്ല. ആ മജ്ലിസിനെയും തങ്ങളെയും എല്ലാ സാദാത്തുക്കളെയും വളരെയധികം സ്നേഹിക്കുന്ന അഭിമന്യരായ ഉസ്താദവർകൾ അള്ളാഹു അവിടത്തേക്ക് ആഫിയത്ത് കൂട്ടിക്കൊടുക്കുമാറാകട്ടെ, ദീർഘായുസ് നൽകുമാറാകട്ടെ. ഞാൻ നേരത്തെ ഉസ്താദ് മഗ്രിബ് നിസ്കരിക്കുമ്പോൾ ഉസ്താദിൻ്റെ ബാക്കിലായിരുന്നു. ആ ശരീരങ്ങളൊക്കെ വിറക്കുകയാണ്. ഞാൻ കണ്ട് അത്ഭുതപ്പെട്ടു പോയി. അള്ളാഹുവേ, ഈ മുത്തുനബിൻ്റെ മധുഹ് പറയുന്ന സദസ്സിൻ്റെ പറക്കത്തുകൊണ്ട് അഭിമന്യരായ ഉസ്താദവർക്ക് നീ പൂർണ്ണമായ ആഫിയത്ത് കൂട്ടിക്കൊടുക്കണം റഹ്മാനേ. എല്ലാ രോഗങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരൊക്കെ ഊണും ഉറക്കുമില്ലാതെ വിദേശ രാജ്യങ്ങളിൽ ഒരു ചെറുപ്പക്കാരനെ പോലെ ഓടി നടക്കുന്ന രംഗം കാണുമ്പോൾ ആ വിദേശത്തുള്ള പ്രവാസി സുഹൃത്തുക്കളുടെ വലിയ സഹായത്തിൻ്റെ ഫലമായി വളർന്നു വന്ന ഈ സ്ഥാപനം 10-25 കൊല്ലത്തോളമായി അൽമദീന ഇവിടെ വളർന്നു വരുമ്പോൾ പെറ്റ ഉമ്മാക്കെ പ്രസവ വേദന അറിയുകയുള്ളൂ, പറഞ്ഞിട്ട് കൊടുക്കുക അത് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയില്ല. അതിനെ പടുത്തുയർത്തിയവർക്ക് മാത്രമേ അതിൻ്റെ കഷ്ടപ്പാട് അറിയുകയുള്ളൂ. വളരെ ത്യാഗം സഹിച്ചുകൊണ്ട് നമ്മുടെ ആലിമീങ്ങൾ ഈ പ്രസ്ഥാനത്തെ വളർത്തുമ്പോൾ എന്തെങ്കിലും അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ ഇതൊക്കെ താറടിക്കാമെന്ന വ്യാമോഹം അത് മനസ്സിൻ്റെ ഉള്ളിൽ മാത്രം വെക്കേണ്ടതാണ് എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതിനുവേണ്ടി ചില പത്രങ്ങളും എന്താണ് ഫിത്തന കിട്ടുന്നതെന്ന് മാത്രം നോക്കി നടക്കുന്ന ചില പത്രങ്ങൾ നമ്മുടെ നാട്ടിൽ കാണാം. അള്ളാഹു അത്തരക്കാർ ഷറിൽ നിന്ന് സമുദായത്തെ കാക്കുമാറാകട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ ഈ വിശുദ്ധ റബീഉൽ അവൽ മാസം ഇന്നലെ മിനിയാന്ന് രാത്രി അസ്തമാന ചക്രവാളത്തിൽ നിലാവങ്ങ് കാണലോടുകൂടെ ഈമാനുള്ളവൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. ഉത്തരവിൻ്റെ റബീഉ വരുമ്പോൾ ഈമാനുള്ളവൻ്റെ മനസ്സിൽ എന്തോന്നില്ലാത്തൊരു വസന്തകാലമാണ്. ഈ മാസത്തിൻ്റെ പേര് തന്നെ വസന്തം എന്നാണ്. ഈ വസന്തം മനുഷ്യൻ്റെ മനസ്സിനുണ്ടാകുന്ന നല്ലൊരു അന്തരീക്ഷത്തിനാണ് വസന്തം എന്ന് പറയുന്നത്. ഈ വസന്തം കാലാവസ്ഥയിലേക്ക് നോക്കിക്കൊണ്ടുള്ള ഒരു വസന്തം അല്ല. അതുകൊണ്ട് തന്നെ ഇമാമിങ്ങൾ പറഞ്ഞു, വിശുദ്ധ റബീഉൽ അവൽ എന്ന് പറയുന്ന മാസം നല്ല മഴക്കാലത്ത് വന്നാലും നല്ല ചൂടുകാലത്ത് വന്നാലും നല്ല തണുപ്പ് കാലത്ത് വന്നാലും ഏത് സമയത്ത് റബീഉൽ അവൽ വന്നാലും ഈമാനുള്ളവൻ്റെ മനസ്സിലേക്ക് വല്ലാത്തൊരു വസന്തമാണ്. അതെവിടെ നിന്ന് കിട്ടിയതാണ്? അത് മദീനത്തുൽ മുനവ്വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീന നടിച്ചു വീശുന്ന വസന്തമാണ്. അത് ഈമാനിക വസന്തമാണ്. അത് കാലാവസ്ഥയിലേക്ക് നോക്കിക്കൊണ്ടുള്ള വസന്തം അല്ല. ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം വരുമ്പോൾ ഈമാനുള്ളവർക്ക് മുഴുവനും സന്തോഷമാണ്. ഈമാനില്ലാത്ത അവിടുത്തെ പേരക്കുട്ടിയാകുന്ന തങ്ങളവർകൾ ഓർമ്മപ്പെടുത്തിയതുപോലെ
മനുഷ്യരെന്ന് പോലും പറയാൻ പറ്റാത്തൊരു വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ റബീഇ വരുമ്പോൾ റബീഇനെതിരെ കൊഞ്ഞണം കാട്ടുന്നവരെ കാണാം. അതിന്റെ തെളിവുകൾ ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞതുകൊണ്ട് ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. സാക്ഷാൽ ഇബിലീസിന്റെ മക്കൾ മാത്രമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്നത്തിൽ വിമർശിക്കുന്നവർ എന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമതായി പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെക്കുന്നവർ. ആ മഹബ്ബത്ത് മനസ്സിലങ്ങ് കയറിയാൽ, മുത്തുനബിയോടുള്ള സ്നേഹം ഹുബ്ബ് മനസ്സിൽ കയറിയാൽ, മഹബ്ബത്തുള്ളവനിക്ക് പിന്നെ എന്തൊക്കെ ചെയ്യും എന്ന് എനിക്ക് പരിധിയില്ല. സ്നേഹത്തിന് കണ്ണും കാതുമില്ല. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്കൂ, ഞങ്ങൾ ദർസിലോദി പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ അഭിമന്യരായ ഉസ്താദ് ഞങ്ങൾക്കൊരു കിതാബോദി തന്നിരുന്നു. ആ കിതാബിൽ മുഴുവനും പറയുന്നത് ലൈല മജ്നുവിന്റെ കഥയാണ്. ലൈല എന്ന് പറയുന്ന ഒരു പെണ്ണിനെ സ്നേഹിച്ച ഒരു ഭ്രാന്തന്റെ കഥ. അന്ന് ഉസ്താദ് ചൊല്ലിത്തരുമ്പോൾ ഞങ്ങൾ ചിന്തിച്ച് എന്തിനാ പടച്ചവനെ ഇതൊക്കെ ചൊല്ലിത്തരുന്നത്. ഇപ്പോഴാണ് അതിൻ്റെ ഗൗരവം മനസ്സിലാകുന്നത്. ആ ലൈല മജ്നൂൻ ലൈല എന്ന് പറയുന്നൊരു പെണ്ണിനെ സ്നേഹിച്ചു. സ്നേഹം, ആ സ്നേഹം അതിരുവിട്ടുപോയാ പിന്നെ കണ്ണും കാതുമില്ലെന്ന് അറിയിക്കാനാണ് ഈ ചരിത്രം പറയുന്നത്. ചരിത്ര കിതാബുകളിൽ കാണാം ലൈല ഒരു കറുത്ത കറുകറുത്ത പെണ്ണാണ്. പക്ഷേ ആ ലൈലയെ ഒരാൾ സ്നേഹിച്ചുപോയി. സ്നേഹം അതിരുവിട്ട് കടന്നു. അതിരുവിട്ട് കടന്നപ്പോൾ സുബ്ഹാനല്ലാ, ഈ സ്നേഹിച്ച മനുഷ്യനിക്ക് പിന്നെ കറുത്തത് എന്ത് കണ്ടാലും അത് ലൈലയാ. കറുത്ത പൂച്ച കണ്ടാലും, കറുത്ത നായയെ കണ്ടാലും, കറുത്ത പാറക്കല്ലിനെ കണ്ടാലും, ഇപ്പോൾ കാണുന്ന ഈ ബോക്സിനെ കണ്ടാലും ഒക്കെ ലൈല മജ്നുവിന്റെ മനസ്സിൽ ഉള്ളത് ലൈലയാ. ആ ലൈലങ്ങ് മനസ്സിൽ കയറിപ്പോയി. ലൈലയല്ലാത്ത മറ്റൊരു ചിന്തയില്ല. നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ദിവസം ലൈല മജ്നുവൻ തൻ്റെ കൂട്ടുകാരോട് കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ആ നടക്കുന്ന സമയത്ത് ഒരു പഴയ വീട്ടിൻ്റെ കുറ്റിച്ചുമരുകൾ, പൊളിഞ്ഞു വീണ മരത്തിൻ്റെ വീട്ടിൻ്റെ മതിലുകൾ, ചുമലുകൾ ഒരു സൈഡിൽ ഇങ്ങനെ കാണുകയാണ്. ഈ ലൈല മജ്നൂൻ, ഈ ഭ്രാന്തൻ ആ വീണ് കിടക്കുന്ന വീട്ടിൻ്റെ മതിലിനെ പോയി കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുകയാണ്, ചുംബനം കൊടുക്കുകയാണ്. കണ്ടവരൊക്കെ ചോദിച്ചടാ, നീ മാനസിക രോഗിയാണോ? ഈ പൊളിഞ്ഞു വീണ വീട്ടിൻ്റെ മതിലിന് എന്തിനാ നീ ചുംബിക്കുന്നത്? അപ്പോഴാണ് അവൻ പറയുന്ന മറുപടി, ഞാൻ ഇതിനെ ചുംബിച്ചത് മതിലിനെ കണ്ടിട്ടല്ല, ഈ മതിലിൻ്റെ കല്ലും മണ്ണും കണ്ടിട്ടല്ല, ഈ മതിലിൻ്റെ ഉള്ളിൽ പണ്ട് എൻ്റെ ലൈല താമസിച്ചിരുന്നു. ആ ലൈലാനെ ഓർത്തുകൊണ്ടാണ് ഞാൻ മതിലിനെ ചുംബിക്കുന്നത്. സ്നേഹം മൂത്താൽ അവൾ താമസിച്ച വീട്ടിൻ്റെ പഴയ വീട്ടിൻ്റെ കുറ്റിച്ചുമര് പോലും ചുംബിക്കുകയാണ്. സ്നേഹത്തിന് കണ്ണും കാതുമില്ല. നിങ്ങൾ കണ്ടില്ലേ, ലൈല മജ്നൂൻ ഒരു കാട്ടിൻ്റെ താഴ്ഭാഗത്തിലൂടെ, വിശാലമായൊരു മരുഭൂമി, ആ മരുഭൂമിയിലൂടെ ലൈല മജ്നൂൻ അങ്ങോട്ട് നടന്നു പോവുകയാണ്. പോകുന്ന സമയത്ത് കാട്ടിൽ താമസിക്കുന്ന കാട്ടിലെ ജീവികളെ കൂട്ടത്തിൽ കാണാൻ വളരെ ഭംഗിയുള്ള ജീവിയാണല്ലോ കാട്ടിലെ മാൻ. മഹാനായ നബിയുല്ലാഹി യൂനുസ് നബി അലൈഹി സ്വലാമിന് പാല് കൊടുത്തതിൻ്റെ പേരിൽ അള്ളാഹു കൊടുത്ത ഭംഗിയാണ് മാനിൻ്റെ ഭംഗി എന്ന് ചരിത്രത്തിൽ കാണാം. ആ കാട്ടിലുള്ള മാൻ കൂട്ടങ്ങൾ കാട്ടിൻ്റെ താഴ്ഭാഗത്ത് വന്നിട്ട് വിശാലമായൊരു മരുഭൂമിയിൽ ഇങ്ങനെ പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാനുകളെ കാണുമ്പോൾ ഈ മനുഷ്യൻ്റെ ചിന്തയിൽ കയറുന്നത് ലൈലയാണ്. കാട്ടിലെ മാനിനെ കാണുമ്പോഴും ചിന്തയിൽ കയറുന്നത് മാനുകളാണ്. ഈ ഭ്രാന്തനായ മനുഷ്യൻ, സ്നേഹം മൂത്ത മനുഷ്യൻ ആ മാൻകുട്ടകളെ കാണുമ്പോൾ തല്ലാഹി യാ ലബിയാ തിൽഖാഇ കുൽനാ ലനാ
ليلايا من كنا أم ليلى من البشري ഈ മാൻകൂട്ടങ്ങളോടവൻ ചോദിക്കുകയാണ്, അല്ല കാട്ടിലുള്ള മാനുകളെ, നമ്മൾ ലൈല നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ടതാണോ അല്ല മനുഷ്യന്മാരെ കൂട്ടത്തിൽപ്പെട്ടതാണോ? ഇവനിക്ക് മാനുകളെ കാണുമ്പോൾ ഓർമ്മ വന്നത് ലൈലരെയാണ്. ഞാനിത് പറയുന്നത് സ്നേഹം മൂത്താൽ പിന്നെ കണ്ണും കാതുമില്ല. ഇവിടെയല്ല ഞാൻ മനസ്സിലാക്കേണ്ടത്, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരാളങ്ങ് സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്നേഹം മൂത്തവനിക്ക് ഹബീബ് തങ്ങളെ മാസം വരുമ്പോൾ എന്ത് ചെയ്യണം പിടുത്തം കിട്ടുന്നില്ല. അവൻ മുത്തുനബിന്റെ പേരിൽ റാലികൾ സംഘടിപ്പിക്കുകയാണ്, മക്കളെ കൊണ്ട് പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്, വീട് വിടാന്തരം മുത്തുനബിന്റെ മധുഹ് ചൊല്ലുകയാണ്, അതിന്റെ പേരിൽ ഭക്ഷണം കൊടുക്കുകയാണ്, അതിന്റെ പേരിൽ മധുരം കൊടുക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ല. കാരണം മഹബൂബിനെ എങ്ങനെ വരവേൽക്കണമെന്ന് ഇവനിക്ക് മനസ്സിലാകുന്നില്ല. അതല്ലേ സഹാബത്ത് കാണിച്ചത്? നിങ്ങൾ നോക്കൂ, ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാം, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിലിരിക്കുമ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട തുപ്പ് നീര് കാർക്കിച്ച് തുപ്പാൻ വേണ്ടി വായ അങ്ങ് തുറക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വഹാബത്ത് മുത്തുനബിയുടെ മുമ്പിലേക്ക് കൈനീട്ടി വരുന്നു. ആ സ്വഹാബത്തിന്റെ കയ്യിലേക്ക് റസൂറുല്ലാന്റെ തുപ്പ് നീര് അവിടുത്തെ കയ്യിലേക്ക് വീഴണം. സ്വഹാബത്ത് മുത്തുനബിന്റെ കയ്യിൽ അതാ മുമ്പിലിങ്ങനെ കയ്യും പിടിച്ച് തിക്കും തിരക്കും കൂട്ടുകയാണ്. മുത്തുനബിന്റെ ആ തുപ്പ് നീര് എന്റെ കയ്യിലേക്ക് അങ്ങ് വീഴണം. മുഅ്മിനീങ്ങളെ, മുത്തുനബിന്റെ തുപ്പ് നീര് ഒരു സഹാബിന്റെ കയ്യിലേക്ക് അങ്ങ് വീണു കഴിഞ്ഞാൽ ആ സ്വഹാബി രണ്ട് കയ്യിനെ ഇങ്ങനെ പിടിച്ച് വരസുകയാണ്, എന്നിട്ട് മുഖത്തേക്ക് ഇങ്ങനെ തടകിക്കൊടുക്കുകയാണ്, ശരീരത്തിലേക്ക് അങ്ങ് പുരട്ടുകയാണ്. ഞാനിത് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നിപ്പോകും, മനുഷ്യൻ കാർക്കിച്ച് തുപ്പുന്ന വേസ്റ്റല്ലേ? പക്ഷേ മഹബത്തില്ലാത്തവനിക്കിത് മനസ്സിലാക്കാൻ കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് മനസ്സിൽ കയറിയാൽ അവിടുത്തെ സ്വഹാബത്ത് തുപ്പ് നീര് പറക്കത്തിനെടുത്തു, അവിടുത്തെ വിയർപ്പ് തുപ്പ് നീരും അതാ വിയർപ്പും അവർ പറക്കത്തിനെടുത്തു. എന്തിനേറെ പറയണം? ഞാനൊരു ഒരു കാര്യം കൂടി പറഞ്ഞ ആവശ്യം നിർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശരീരത്തിൽ നിന്ന് രക്തം മറാ പുറത്തേക്കെടുക്കുകയാണ്, ചോര പുറത്തേക്കെടുക്കുകയാണ്. എന്തിനാണ് ചോര പുറത്തേക്കെടുത്തത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊത്തിവെക്കുക, കൊമ്പ് വെക്കുക എന്ന് പറയുന്ന പഴയ കാലത്തുള്ള ചികിത്സ, ആ കൊമ്പ് ഒപ്പിക്കൽ എന്ന് പറയുന്ന ചികിത്സക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശരീരത്തിൽ നിന്ന് അതാ ചോര അങ്ങോട്ട് പുറത്തേക്കെടുക്കുകയാണ്. ഈ ചോര പുറത്തേക്കെടുത്തിട്ട് ഒരു സഹാബിന്റെ കയ്യിൽ ഇത് മറിക്കാൻ വേണ്ടി കൊടുത്തു. ഈ ചോര പുറത്തേക്ക് മറിക്കാൻ വേണ്ടി കൊടുത്തു. ആ സഹാബി കൊണ്ടുപോയി, തിരിച്ചു വന്നു. വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അല്ല രക്തം ചോര അത് മറിച്ചോ? മറിച്ചു നബിയേ എന്ന് പറഞ്ഞു. എവിടെയാണ് അത് മറിച്ചത്? ഞാൻ എൻ്റെ ബാറ്റിൻ്റെ ഉള്ളേക്ക് മറിച്ചു നബിയേ, ഞാൻ കുടിച്ചു നബിയേ. നിങ്ങൾ പറയും ചോര നജസല്ലേ, മുത്തുനബിന്റെ രക്തം കുടിച്ചോ, ചോര കുടിച്ചോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രക്തം നജസല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരത്തിലുള്ള ഒന്നും നജസല്ല. അവിടുത്തെ വിസർജന വസ്തു പോലും നജസല്ലെന്ന് അല്ലാമ ശർവാനി ഇവിടുത്തെ കിതാബിൽ എഴുതി വച്ചത് കാണാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാധാരണ മനുഷ്യന്റെ ശരീരത്തിൽ നജസായ ഏതൊക്കെ വസ്തുക്കളുണ്ടോ അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചപ്പോൾ നജസല്ല. അല്ലാഹുവിന്റെ ഹബീബിന്റെ ചോര സ്വഹാബി കുടിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ,
ഇതങ്ങ് കുടിച്ചിട്ട് മുത്തുനബിന്റെ മുമ്പിലേക്ക് അങ്ങ് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് ചോദിക്കുകയാണ്, മോനെ നീ എന്റെ രക്തം അങ്ങ് മറിച്ചോ, എന്റെ ചോര അങ്ങ് മറിച്ചോ? ഈ സ്വഹാബിന്റെ മറുപടി, മറച്ചു നബിയേ, എവിടെയാണ് ഇയാൾ മറിച്ചത്? അത് ശരീരത്തിലേക്ക് അങ്ങ് കുടിച്ചതാണ്. ഈ കുടിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പറയാണ്, ഹറമല്ലാഹു ബതുനക മിനന്നാർ, എന്റെ രക്തം കുടിച്ച ചോര കുടിച്ച നിന്റെ വയറിനെ അള്ളാഹു നരകത്തിന് തൊട്ട് ഹറാമാക്കിയിരിക്കുന്നു, നിന്റെ വയറിനെ നരകം തൊടുകയില്ല. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെയും ഞാൻ പറഞ്ഞത് സ്നേഹത്തിന്റെ ഭാഗമാണ്. സ്നേഹം അങ്ങ് കൂടിയാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന പിടുത്തമില്ല. നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ, വിശുദ്ധ റബീഉൽ അവ്വൽ വരുമ്പോൾ ജമാഅത്തിന്റെ അടിയന്തരമായി യോഗം വിളിക്കുകയാണ്, മീറ്റിംഗ് വിളിക്കുകയാണ്. എന്താ അടിയന്തരമായി മീറ്റിംഗ് വിളിക്കുന്നത്? കാര്യമായ ചർച്ച. എന്താ ചർച്ച? നമുക്ക് ഇപ്രാവശ്യം ഘോഷയാത്ര നിർത്തണം, ജാഥ നിർത്തണം, പരിപാടിയൊക്കെ നിർത്തണം, എല്ലാം സിമ്പിളാക്കണം. എന്തേലും കാരണം? കാരണം എന്താ? അത് ഏക സിവിൽ കോഡിന്റെ പ്രശ്നമില്ലേ? അത് എന്താ വന്നിൽ തമ്മിൽ ബന്ധം? ഇതെന്താണ് തമ്മിൽ ബന്ധം? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ കഴിക്കുന്ന പരിപാടി എന്തെങ്കിലും ചില താല്പര്യങ്ങൾ പറഞ്ഞ് നിർത്തലാക്കുകയാണോ വേണ്ടത്? മുത്തുനബിയെ സമുദായത്തിന് മനസ്സിലാക്കി കൊടുക്കണ്ടേ, ആരാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നബിയെ സ്നേഹിച്ചുകൊണ്ട് നബിയുടെ മഹബ്ബത്തിന്റെ ഭാഗമായി അല്ലാഹു റബ്ബിൽ ഇസ്സത്ത് പൊരുത്തപ്പെട്ട ഏത് പരിപാടിയാണോ ചെയ്യുന്നത് അതൊന്നും തെറ്റാണെന്ന് പറയാൻ ഇവിടെ ഒരാൾക്കും കഴിയൂല. മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ, ആ ചെയ്യുന്ന പ്രവർത്തനം റബ്ബിൽ ഇസ്സത്ത് പൊരുത്തപ്പെട്ട പരിപാടിയാണെങ്കിൽ, അത് ഘോഷയാത്രയാകട്ടെ, കുട്ടികളെ പരിപാടിയാകട്ടെ, അത് മധുരം കൊടുക്കലാകട്ടെ, അല്ല പാനീയം കൊടുക്കലാകട്ടെ, ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഏത് പരിപാടിയായാലും അത് തെറ്റാണെന്ന് പറയാൻ ലോകത്ത് ഒരാൾക്കും കഴിയൂല. അതുകൊണ്ട് തന്നെ നമ്മളെ നാട്ടിൽ റബീഉൽ മൊത്തം പച്ചയാക്കി. എന്തിനാ പച്ചയാക്കിയത്? എന്റെ ഹബീബിന്റെ മദീനയിലെ പച്ചക്കുബ, എന്റെ ഹബീബിന്റെ മദീനയിലെ കുബ്ബത്തുൽ ഖദ്റാ, ആ പച്ചക്കുബ്ബയെ മനസ്സിലോർത്തുകൊണ്ട് വിശുദ്ധ റബീഉൽ ഒരു മൊത്തം പച്ചയാ, നിനക്കതിൽ പ്രതിഫലമുണ്ട്, കൂലിയുണ്ട്. നേരെ മറിച്ച് നമ്മളെ നാട്ടിൽ ബോറ് ചങ്ങായി ഈ കാണുന്ന റോട്ടിന്റെ ഹൈവ മുഴുവനും പച്ചയാക്കി. നീ എന്തിനാണ് പച്ചയാക്കിയത്? അത് മിഞ്ഞാന്നമല മറ്റേ ഉത്സവത്തിന് പറ്റ ചോപ്പാക്കി, അതുകൊണ്ട് ഞാൻ പച്ചയാക്കിയതാ. നിനക്ക് സീറോ പ്രതിഫലമില്ല, കാരണം നിന്റെ ലക്ഷ്യം തെറ്റാണ്. ഇവിടെ മറ്റു മതക്കാർ അവരുടെ ആചാരം ആചരിക്കുമ്പോൾ നമ്മൾ അത് കണ്ട് അതിനെതിർക്കണമെന്ന ചിന്തയാണോ? നിനക്ക് പ്രതിഫലമില്ല. ഇനി നിങ്ങൾ കണ്ടോ, ചില ഭാഗങ്ങളിലൊക്കെ റബീഉൽ അവ്വൽ 12 ലാഡ് പച്ച, ലാഡ് കൊടുക്കുന്ന ലഡു പച്ച, കുടിക്കുന്ന പായസം പച്ച. എന്താണ് പച്ചയാക്കിയത്? അത് ഇനി അത് മറ്റു മതക്കാർ പച്ച ചോപ്പാക്കിയിരുന്നു, നമുക്ക് പച്ചയാക്കണം, ഇതാണ് നമ്മളെ ചിന്ത, നിനക്ക് പ്രതിഫലമില്ല. നേരെ മറിച്ച് ഒരാൾ നമ്മളെ നാട്ടിൽ പച്ച ലഡു കൊടുത്തു, അല്ല നല്ല പച്ച പാനീയം ഉണ്ടാക്കി കൊടുത്തു, അതെന്തിനടാ? അത് എന്റെ ഹബീബിന്റെ കുബ്ബ പച്ച കുബ്ബയാ, മദീനയിലെ കുബ്ബ പച്ച കുബ്ബയാ. ആ കുബ്ബയെ ഓർത്തുകൊണ്ടാണ് നീ എല്ലാം മുത്തുനബിയുള്ള മഹബ്ബത്തിന്റെ ഭാഗമായി പച്ചയാക്കുന്നു. അത് തെറ്റാണെന്ന് പറയാൻ കഴിയൂല. ഇപ്പൊ പിന്നെ ചെറുപ്പക്കാർക്ക് ഈമാനങ്ങ് കൂടാണ് റബീഉൽ അവ്വൽ വരുമ്പോ. ചില ഇപ്പൊ തന്നെ 10 മീറ്റർ തുണിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, തലക്കും പച്ച, മേക്കും പച്ച, ശരീരം ആകെ പച്ച. എന്തിനാണ് നീ പച്ചയാക്കിയത്? അത് കഴിഞ്ഞ ഉത്സവത്തിന് ജാത്രയ്ക്ക് ഓറൊക്കെ ചോപ്പാക്കി നമ്മൾ പച്ചയാക്കി. ഏ, നിനക്ക് കൂലിയില്ല, നിനക്കതിൽ പ്രതിഫലമില്ല. നിനക്ക് പ്രതിഫലം കിട്ടണോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ലക്ഷ്യം അത് ഹബീബ് തങ്ങളാകണം. ഇവിടെ ഏതോ മതക്കാരനെ എതിർക്കണമെന്ന ചിന്ത മനസ്സിൽ വരാൻ പാടില്ല. എന്റെ മനസ്സിലുള്ള ചിന്ത എന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകണം ഞാൻ പച്ചയാക്കിയത് എൻ്റെ ഹബീബിന് വേണ്ടിയാണ്, ഞാൻ പച്ച പതാക കയ്യിൽ പിടിച്ച എൻ്റെ ഹബീബിന് വേണ്ടിയാണ്, ഞാനൊരു പച്ച തുണി എൻ്റെ തലയിൽ കെട്ടിയത് എൻ്റെ ഹബീബിൻ്റെ പേരിലാണ്, ഹബീബിൻ്റെ മഹബത്തിൻ്റെ ഭാഗമാണോ നീ ചെയ്യുന്നത്? അതിന് പ്രതിഫലമുണ്ട്. അല്ലാതെ ഈ ലോകത്ത് ഏതെങ്കിലും മതക്കാർ എന്തെങ്കിലും ആചരിക്കുമ്പോൾ അവരോട് നേരിടുക എന്ന ചിന്തയാണോ നിനക്കുള്ളത്? എന്നാൽ നിന്റെ ഒരൊറ്റ പ്രവർത്തനത്തിനും പ്രതിഫലമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം മുത്തനബിൻ്റെ മഹബത്തിൻ്റെ പേരിലാകണം. മഹബത്തിൻ്റെ പേരിൽ ഘോഷയാത്ര നടക്കണം. മഹബത്തിൻ്റെ പേരിൽ പാനീയം കൊടുക്കണം. മഹബത്തിൻ്റെ പേരിൽ മധുരം കൊടുക്കണം. മഹബത്തിൻ്റെ പേരിൽ കുട്ടികളെ പരിപാടി സംഘടിപ്പിക്കണം. മഹബത്തിൻ്റെ പേരിൽ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കണം. മഹബത്തിൻ്റെ പേരിൽ ഭക്ഷണം കൊടുക്കണം. മഹബത്തിൻ്റെ പേരിൽ നമ്മളെ വീട്ടിൽ വിടാന്തരങ്ങളിൽ മൗലൂദ് ചൊല്ലണം. ഇതൊക്കെ മഹബത്തിൻ്റെ ഭാഗമാണോ? അത് മുത്തനബിൻ്റെ ശഫാഅത്തിന് കാരണമാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ നിലക്ക് നീ ആക്കി തരണം റഹ്മാനേ. എല്ലാം മഹബത്തിന്റെ ഭാഗമാകണം. ആരെയോ എതിർക്കുക എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി. അൽ മദീന, എല്ലാവരും ഞാൻ പറയുന്നത് ചിന്തിക്കണം. അൽ മദീനയിൽ ഇൻഷാ അല്ലാ എന്താണ് മദീനത്തിൽ മുനവ്വറ? ചുരുങ്ങിയ വാക്കുകളെ കൊണ്ട് ശ്രദ്ധയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവുകയാണ്. ആ മദീനയിലേക്കുള്ള യാത്ര, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ പോകുന്ന വഴിയിലെല്ലാം മക്കയുടെ വഴി നബി തങ്ങൾക്ക് കാണുകയാണ്. ആ മക്കയുടെ വഴി കാണുന്തോറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിൽ മക്കയെ ഓർമ്മ വരികയാണ്. 53 കൊല്ലക്കാലം ജീവിച്ച മക്ക, ആ മക്കയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ല. വല്ലാത്ത ഓർമ്മയാണ് മക്കയെ കുറിച്ച് മനസ്സിൽ വരുന്നത്. അതാ മദീനയിലേക്ക് നബി തങ്ങൾ പോകുന്നു, മനസ്സിന്ന് മക്ക വിട്ടുപോകുന്നില്ല. അപ്പോഴാണ് മലക്കുല്ലമീന് മലക്ക് ജിബിരീൽ, മലക്കുല്ലമീന് മലക്ക് ജിബിരീൽ. എല്ലാവർക്കും ടെൻഷനാണ്. എന്താ ടെൻഷൻ? സുബ്ഹാനല്ലാഹ്, ടെൻഷൻ വേറൊന്നുമില്ല. രാവിലെ 9 മണിക്ക് വരും ബാങ്കിന്റെ മുമ്പിൽ കുത്തിരിപ്പ് വൈകിട്ട് വന്നതാ. വേളൊന്നും കേൾക്കുന്നേ ഇല്ല, ഇതിനെ പേരൊന്നും കേൾക്കുന്നേ ഇല്ല. ഇപ്പൊ നാളെ കാലത്ത് ഇപ്പൊ മൊയിലാറ് കൊറേ വേദം പറഞ്ഞ് തങ്ങളും വന്ന് കൊറേ നീണ്ടുപോയാൽ ഇപ്പോ നാളെയും ബാങ്കിന്റെ മുമ്പിൽ ക്യൂ നിൽക്കണ്ടേ? അള്ളാഹിന്റെ പരീക്ഷണാണ് മുഅ്മിനെ. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ, അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ, അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. അതിന് നീ സരസ്വരി കാരണമാക്കി തരട്ടെ. നിങ്ങളൊന്നും ടെൻഷൻ അടിക്കണ്ട. കാരണം ടെൻഷൻ എടുത്ത് മാനസിക രോഗിയാകലല്ലാതെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം ലമാനി അലിമാഴ്ത്ത, തടയുന്നവൻ അല്ലയാണ്, കൊടുക്കുന്നവൻ അല്ലയാണ്. അല്ല കൊടുത്തതിനെ തടയാൻ ഒരു ശക്തിക്കും കഴിയില്ല. അല്ല തടഞ്ഞാൽ കൊടുക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. ഈ ഈമാനുള്ളവരാണ് നമ്മളൊക്കെ. ആ വിശ്വാസം എന്റെ മുമ്പിലുള്ളവർക്ക് ഉണ്ടാകണം. ഒരു ടെൻഷനും അടിക്കണ്ട. ഇൻഷാ അല്ലാ റബ്ബുൽ ഇസ്സത്ത് പരിഹാരം തരും. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വഴിയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ മദീനയിലേക്ക് പോകുന്ന വഴിയിൽ മക്കയുടെ വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണുകയാണ്. ഈ വഴികൾ കാണുമ്പോഴെല്ലാം മുത്തനബിൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് മക്കയാണ്. സ്വന്തം നാട് വിട്ട് വീട് വിട്ട് പോകുമ്പോൾ നമുക്കറിയാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാട് വിട്ടു പോകുന്നവൻ്റെ ടെൻഷന് പറയേണ്ടതില്ലല്ലോ. ഈ മദീനയിലേക്ക് പോകുമ്പോൾ മക്കയുടെ വഴി ഇങ്ങനെ കാണുന്ന സമയത്ത് മനസ്സിൽ വല്ലാത്ത ടെൻഷനാണ്, ബേജാറാണ്. അപ്പോഴാണ് മലക്കുല്ലമീന് മലക്ക് ജിബിരീൽ അലൈഹിസ്സലാം, ജിബിരീൽ വന്നിട്ട് മുത്തുനബിയോട് ഓതിക്കൊടുക്കുകയാണ്. നബിയെ തങ്ങൾ പറയൂ, എന്താണ് പറയേണ്ടത്? ഖുർറബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് റബ്ബിന്റെ കൽപ്പനയാണ്. നബിയെ തങ്ങൾ വന്നത് നല്ലൊരു നാട്ടിൽ നിന്നാണ്.
നല്ലൊരു നാട്ടിൽ പോയി ഇറക്കി തരാൻ വേണ്ടി ദുആ ചെയ്യൂ നബിയേ. നല്ല നാടാകുന്ന മക്കയിൽ നിന്നാണ് മുത്തനബി ഞങ്ങൾ ഇങ്ങോട്ട് യാത്ര വന്നത്. ഇനി പോകുന്നതോ അതിനേക്കാളും ഏറ്റവും ഖൈറായ ഒരു നാടാകണം. ആ നാട്ടിൽ ഇറക്കി തരാൻ വേണ്ടി ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറങ്ങൾ മദീനയിലേക്ക് പോകുമ്പോൾ അതാ ദുആ ചെയ്യുന്നു. പോയി ഇറങ്ങുന്ന സ്ഥലമോ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായ മദീനത്തു റസൂലില്ലാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കറിയുമോ ഈ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറങ്ങൾ പോയത്? ചില ആൾക്കാർ പറയാറുണ്ട്, വിവരമില്ലാത്തത് കൊണ്ടാണ് പറയുന്നത്, അതെന്താണ്? മക്കയിലുള്ള ശത്രുക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറങ്ങൾ പേടിച്ചിട്ട് മദീനയിലേക്ക് ഓടിപ്പോയതാണെന്ന് പറയുന്നുണ്ട് എങ്കിൽ ഞാൻ പറയുന്നു അത് വിവരക്കേടാണ്, അത് അറിവില്ലായ്മയാണ്. മുത്തുനബി പേടിച്ചോടി എന്ന് പറയുന്ന അവിടുത്തെ ബഹുമാനത്തിനെതിരാണ്. മുത്തുനബിക്ക് ആരെ പേടിക്കണം? മുത്തുനബിക്ക് ആരെ പേടിക്കണം? അള്ളാഹുവിന്റെ ഹബീബല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി. ഏത് കാര്യം മനസ്സുരുതിച്ചാലും അപ്പൊ തന്നെ അള്ളാഹു അത് നേടിക്കൊടുക്കുകയാണ്. ആ നിലയ്ക്ക് മുത്തുനബി ഞങ്ങൾ അള്ളാഹുന്റെ ഹബീബാകുന്ന സമയത്ത് എന്തിനാണ് മക്കയിൽ നിന്നും മദീനയിലേക്ക് പോകുന്നു, അത് പേടിച്ചു പോകുന്നു എന്ന വാദം അത് തെറ്റാണ്, ശരിയല്ല. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗറാത്തിൽ കുറേ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുറേ മദഹുകൾ തൗറാത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ തൗറാത്തിൽ പറയപ്പെട്ട മദഹുകളെ കൂട്ടത്തിൽ കാണാം. മിഷ്കാത്തിൽ ഹദീസ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതാ തൗറാത്തിൽ പറഞ്ഞ മദഹുകളെ കൂട്ടത്തിൽ പെട്ടതാണ്. മൗലിദുഹു മക്കത്ത വഹിജ്റതുഹു ബിത്വയ്ബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നത് എത്രയോ ആയിരക്കണക്കിന് കൊല്ലം ഇറങ്ങിയതല്ലേ തൗറാത്ത്. ആ തൗറാത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞിട്ട് കാണാം, മൗലിദുഹു ബിമക്കത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നത് മക്കയിലാണ്. അങ്ങ് യാത്ര പോകുന്നതോ വഹിജ്റതുഹു ബിത്വയ്ബ, അങ്ങ് യാത്ര പോകുന്നത് മദീനയിലേക്കാണ്. എത്രയോ നൂറ്റാണ്ടുകൾക്കപ്പുറം കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന് ഇറങ്ങിയ തൗറാത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതാ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാൻ ണ്ട്. മദീനയിലേക്ക് പോയത് ശത്രുവിനെ പേടിച്ചിട്ട് പോയതല്ല, മദീനയിലേക്ക് പോയത് അത് റബ്ബിന്റെ കല അനുസരിച്ച് പോയതാണ്. അല്ലെങ്കിൽ തൗറാത്തിൽ ഇത് പറയേണ്ടതില്ലല്ലോ. ഉത്തരവിധങ്ങൾ അല്ലാഹുവിന്റെ കല അനുസരിച്ച് മദീനയിലേക്ക് പോയി. ഇനിയോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മദീനയിലേക്ക് മുത്തനബി എന്തിന് പോയി? അതിൽ ഇമാം നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, വിശാലമായ ചർച്ചകൾ കാണാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറങ്ങൾ ആ നേതാവിനെ സംബന്ധിച്ച് എന്തിനാണ് മുത്തനബി തങ്ങൾ മദീനയിലേക്ക് പോയത്? ബഹുമാനപ്പെട്ട അല്ലാമാ മുഹമ്മദ് ബിൻ കിബ്രീത്ത് തങ്ങൾ അവിടുത്തെ അൽ ജവാഹിറു സമീന ഫി മഹാസിനിൽ മദീന എന്ന് പറയുന്ന കിതാബിൽ വളരെ വ്യക്തമായി എഴുതിവെച്ചിട്ട് കാണാം. ഇൻഖീല, നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ മാ ഹിക്മതു ദഫ്നിഹി അലൈഹി സ്വലാത്തു വസ്സലാമിൽ മദീന, മുത്തുനബി മദീനയിലേക്ക് പോയിട്ട് ആ മദീനയിൽ കടക്കാനുള്ള കാരണം എന്താണ്? മുത്തുനബി ജനിച്ച നാട് മക്കയല്ലേ, വളർന്ന നാട് മക്കയല്ലേ, ഉമ്മയും ബാപ്പയും കിടക്കുന്ന മക്കയുടെ പരിസരത്തല്ലേ, കുടുംബക്കാരൊക്കെ മക്കയിലല്ലേ, ഇവരൊക്കെ വിട്ട് മദീനയിൽ പോയതെന്തിനാണ്? ആ മദീനത്തിൽ ഖബറടക്കപ്പെട്ടത് എന്തിനാണ്? വ്യക്തമായ ചോദ്യം ചോദിക്കുമ്പോൾ വഖദ് ജാ, അരേ ഹദീസിൽ വന്നിട്ടുണ്ട്, അന്ന കുല്ലവാഹിദിൽ ഇന്നമാ യുദ്ഫനു ഫിൽ മഹല്ലല്ലദീ ഖുലിഖ മിൻഹു, ഏതൊരു നാട്ടിലാണോ സൃഷ്ടിക്കപ്പെട്ടത്, ഏതൊരു മണ്ണിൽ നിന്നാണോ സൃഷ്ടിക്കപ്പെട്ടത്, അതേ സ്ഥലത്ത് ഖബറടക്കപ്പെടുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങയെ പടക്കപ്പെട്ടത് മക്കയിലെ മണ്ണിൽ നിന്നാണ്, ആ മക്കയുടെ മണ്ണിൽ നിന്ന് എന്തിനാണ് മുത്തുനബി ഞങ്ങൾ നാടുവിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോയത്? എന്തിനാണ് മദീനയിൽ പോയി കിടക്കുന്നത്? അതാ വൈന്നമാ ഖുലിഖ അലൈഹി സ്വലാത്തു വസ്സലാം മിനതീനത്തിൽ ലതീ ഖുലിഖത്ത് മിൻഹൽ കഅബ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്താണ് ഇമാം നിങ്ങൾ പറയുന്നത്? ഏതൊരു മനുഷ്യൻ ജനിക്കുന്ന സമയത്ത്
അവനെ പടക്കാനുള്ള മണ്ണെടുത്ത ഏത് ഭൂമിയിൽ നിന്നാണോ ആ ഭൂമിയിലായിരിക്കും അവൻ മരിക്കുന്നത്, അവിടെയായിരിക്കും അവനെ കബറടക്കുന്നത്. എന്നെ അല്ല പടക്കുമ്പോ ഈ മദീനയിലെ ക്യാമ്പസിന്റെ മണ്ണിൽ നിന്നാണോ അള്ളാഹു എന്നെ പടക്കാൻ മണ്ണെടുത്തതെങ്കിൽ ഞാൻ കടക്കുന്നതും ഈ ക്യാമ്പസിന്റെ ഉള്ളിലായിരിക്കും. നമ്മുടെ നാട്ടിലെ മണ്ണിൽ പള്ളി ശ്മശാനങ്ങളില്ലേ, അവിടെയാണ് നമ്മളെ മണ്ണെടുക്കപ്പെട്ടതെങ്കിൽ അവിടെയാണ് നമ്മളെ കൊണ്ടുപോയി കബറടക്കുന്നത് ഹദീസിൽ കാണാം. എന്നാ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങൾ ആ നേതാവിനെ പടക്കാൻ അല്ല മണ്ണെടുത്തത് എവിടെ നിന്നാണ്? അള്ളാഹുവിന്റെ നൂറാനിയത്ത് കൊണ്ട് പടക്കുമ്പോൾ ആ നൂറാനിയത്തിന് ആവശ്യമുള്ള മണ്ണ് എവിടെ നിന്ന് കൊണ്ടുപോയി? ഇമാമിങ്ങൾ പറയാ അത് കൊണ്ടുപോയത് വൈനമാ ഖുലിഖ അലൈഹി സ്വലാത്തു വസ്സലാം മിന തീനത്തിൽ ലത്തി ഖുലിഖത് മിൻഹൽ കഅബ, ലോക മുസ്ലിമീങ്ങളെ കേന്ദ്രമാകുന്ന കഅബാലയം. നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്ത് ഏറ്റവും പവറുള്ള സ്ഥലമാണല്ലോ കഅബാലയം. ആ കഅബാലയത്തിന് പടക്കാനുള്ള മണ്ണ് എവിടെ നിന്നാണോ എടുത്തത് അതേ മണ്ണിൽ നിന്നാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി മുത്തുനബിയെ പടക്കാനുള്ള മണ്ണെടുത്തത്. കഅബനെ പടക്കാൻ എവിടെ നിന്ന് മണ്ണെടുത്തോ അതേ സ്ഥലത്തു നിന്നാണ് മുത്തുനബിന്റെ മണ്ണെടുത്തത്. എല്ലാവരും മുത്തുനബി കടക്കേണ്ടത് മക്കയിലല്ലേ? ആ മുത്തുനബി കടക്കേണ്ടത് മക്കയിലല്ലേ? പിന്നെന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അല്ലാഹു കൊണ്ടുപോവുകയും ആ മദീനയിൽ കൊണ്ടുപോയി കബറടക്കാനുള്ള കാരണം എന്താണ്? ഹിക്മത്തു ഇഫ്രാദിഹി മക്കത്തിൽ മുസർറഫത്തി ബിമഹല്ലിൻ ബഈദിൻ മിൻഹാ ലിയകൂന മതുബു അല്ലാ തബിആ. ഇമാമിങ്ങൾ അവരെ കിതാബിൽ ഏരി വെക്കുന്നത് കണ്ടില്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് കൊണ്ടുപോയി ആ മദീനയിലെ മണ്ണിലല്ല കടത്താനുള്ള കാരണം എന്താണ്? എൻ്റെ ഈമാനുള്ള ചെറുപ്പക്കാരെ ചിന്തിക്കണം. മദീനയെക്കുറിച്ച് ഞാൻ പറയാൻ തുടങ്ങുന്നതേ ഉള്ളൂ. മുത്തുനബിൻ്റെ മദീനക്കല്ല കൊടുത്ത പവർ ഇൻഷാ അല്ലാഹ് പറയാൻ സമയം കിട്ടിയാൽ നിങ്ങൾ കരയാണ്ട് സരസിന്ന് പിരിയൂല. ആ നിലക്കുള്ള മദുഹാണ് ഇമാമിങ്ങളവരെ കിതാബിൽ എഴുതി വച്ചിരിക്കുന്നത്. എന്തിനാണ് മുത്തുനബിയെ കൊണ്ടുപോയി മദീനയിൽ അല്ലാഹു തആല കടത്തിയത്? ഇമാമിങ്ങൾ പറയുന്ന മറുപടി കേട്ടോ, മുത്തുനബിയെ മദീനയിലേക്കല്ല കൊണ്ടുപോയി അവിടെ കടത്തിയത് എന്തിനാ? ലിയകൂന മത്ബൂ അല്ലാ തബിആ, ലിയകൂന മത്ബൂ അല്ലാ തബിആ. മക്കയിലേക്ക് ഹജ്ജിന് വരുമ്പോൾ ആ ഹജ്ജിന് വരുന്ന കൂട്ടത്തിൽ റസൂലുള്ളാഹി തങ്ങൾ മക്കത്താണെങ്കിലോ ഹജ്ജിന് വരുന്ന കൂട്ടത്തിൽ മക്കത്തേക്ക് തന്നെ വന്നിട്ട് അതിൻ്റെ കൂടെ ഒന്ന് തുടർത്തിട്ട് മെല്ലെ സലാമത്തായി ണ്ടല്ലോ അജ്ജിന് പോലെ ഓരോ പോക്കിൽ തീർന്ന്. പക്ഷേ മുത്തുനബി അങ്ങനെ ആക്കാൻ പറ്റൂല. മുത്തുനബിയെ കാണാൻ വേറെ തന്നെ പോകണം. അത് മക്കയിലേക്കുള്ള പോക്കിൽ മാത്രം ഒതുക്കാൻ പറ്റൂല. മുത്തുനബിങ്ങളെ കഅബന്റെ കൂടെ താബിയാക്കാൻ പറ്റൂല. അങ്ങ് തേടിക്കൊണ്ട് റസൂലുള്ളാഹിന്റെ മുമ്പിൽ പോകണം. അതിനാണ് റബ്ബുൽ ഇസ്സത്ത് മക്കയിൽ അല്ലാഹുവിന്റെ ഹബീബിനെ കടത്താതെ അതാ മദീനയിലേക്ക് കൊണ്ടുപോയി. നബിയെ വേറെ തന്നെ തേടിയിട്ട് മദീനയിലേക്ക് പോകണം. അല്ലാഹു ഭാഗ്യം തരട്ടെ, അല്ലാഹു ഭാഗ്യം തരട്ടെ. മുത്തുനബിയെ തേടിക്കൊണ്ട് വേറെ തന്നെ മദീനയിലേക്ക് പോകണം. കഅബാലയത്തിന്റെ മുമ്പിൽ പോയപ്പോൾ അതിനോട് വിത്തമായിട്ട് മുത്തുനബിയെ കണ്ടാ പോരാ, വേറെ തന്നെ നബി തങ്ങളെ തേടിയിട്ട് മക്കയിൽ നിന്ന് 450 കിലോമീറ്റർ അകലെ മദീനയിലേക്ക് വേറെ തന്നെ പോകണം. അതിനാണ് അല്ലാഹു തആല ഈമാനുള്ള മനുഷ്യന്റെ മനസ്സിനെ മദീനയിലേക്ക് വേറെ തന്നെ കൊണ്ടുപോകാൻ അതാ മദീനയിൽ കൊണ്ടുപോയി കടത്തി. എന്നിട്ട് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ ഇനിയും രേഖപ്പെടുത്തുകയാണ്, എന്നാ പിന്നെ മുത്തുനബിന്റെ ആ പടക്കപ്പെട്ട മണ്ണുള്ളത് കഅബന്റെ അടുത്തല്ലേ? ഏതൊരു മനുഷ്യനും പടക്കാനെടുത്ത മണ്ണേതാണോ ആ മണ്ണിലല്ലേ അവൻ കടക്കുന്നത് എന്ന് വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ഇമാമിങ്ങൾ വീണ്ടും രേഖപ്പെടുത്തുകയാണ്. മഹാനായ ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹി സലാം, ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹി സലാം, ആ നൂഹ് നബി അലൈഹി സലാമിന്റെ കാലത്ത് വല്ലാത്തൊരു തൂഫാൻ ഉണ്ടായിട്ടുണ്ട്, വെള്ളപ്പൊക്കം. കിതാബിൽ രേഖപ്പെടുത്തുകയാണ് ഇമാമിങ്ങള്. ആ തൂഫാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മണ്ണാകുന്ന മക്കയിലെ മണ്ണ് ആ കഅബന്റെ അടുത്തുള്ള റസൂലുള്ളാഹിന്റെ മണ്ണിനെ
മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മുത്തുനബിയുടെ മക്കത്തുള്ള മണ്ണിനെ അതാ മദീനയിലേക്ക് നീക്കം ചെയ്തിരിക്കുന്നു. മുത്തുനബിന്റെ മണ്ണ് മദീനയിലാണ്. നൂഹ് നബിന്റെ കാലത്തുണ്ടായ തൂഫാനിൽ അത് മദീനയിലേക്ക് നീക്കം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മഹാനായ മുഹമ്മദ് ബിൻ കിബിരീത്ത് തങ്ങൾ അൽജവാഹിറിൽ രേഖപ്പെടുത്തുകയാണ്, ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ആ മക്ക രാജ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറങ്ങൽ പറഞ്ഞു മക്ക എന്ന് പറ മദീന, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറങ്ങളെ വല്ലാത്ത ഇഷ്ടപ്പെട്ട രാജ്യമാണ്. ഇനി നിങ്ങൾ നോക്കൂ, ആ മദീന, ആ മദീനയെ കുറിച്ച് മുത്തുനബി തങ്ങൾ പറഞ്ഞു, കുല്ലു ബിലാദിൻ ഉഫ്തുതിഹത് ബിസ്സൈഫ് ഉഫ്തുതിഹത്തിൽ മദീനത്ത് ബിൽ ഖുർആൻ. ഇസ്ലാമിന് ഏത് രാജ്യങ്ങൾ കീഴക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും യുദ്ധം മുഖേന ശത്രുവിന്റെ മുമ്പിൽ പോരാടിക്കൊണ്ടാണ് രാജ്യങ്ങളെ പിടിച്ചെടുക്കപ്പെട്ടതെങ്കിൽ മദീനയെ പിടിച്ചെടുക്കപ്പെട്ടത് വാളുകൊണ്ടല്ല, മദീനയെ പിടിച്ചെടുക്കപ്പെട്ടത് പരിശുദ്ധ ഖുർആൻ കൊണ്ടാണ്. മുഹമ്മദുർ റസൂലുള്ളാ മദീന ഖുർആൻ കേട്ടിട്ട് മദീന വിശ്വമക്ക് കിട്ടിയതാ, ഖുർആൻ ഓതിയിട്ട് കിട്ടിയ രാജ്യമാണ്. അത് വാളുകൊണ്ട് പിടിച്ചെടുക്കപ്പെട്ട ഒരു രാജ്യമല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മദീനയെ കുറിച്ച് നിങ്ങൾ കണ്ടില്ലേ, ഇമാമിങ്ങൾ പറയാണ് മദീനയുടെ മഹത്വം സുബ്ഹാനല്ലാഹ് എത്രയാണ് പറയേണ്ടത്. മഹാന്മാരാകുന്ന പണ്ഡിതന്മാര് പറഞ്ഞു, ബഹുമാനപ്പെട്ട ഖുതുബുദ്ദീൻ അൽ ഹനഫി റഹ്മത്തുല്ലാഹി അലൈഹി തങ്ങള് അവിടുത്തെ അൽ മദീനത്തുൽ മുനവ്വറ എന്നൊരു കിതാബുണ്ട്, രേഖപ്പെടുത്തി വെച്ചത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രാജ്യമാകുന്ന മദീന, ആ മദീനയെ കുറിച്ച് മഹാനവർ രേഖപ്പെടുത്തിക്കൊണ്ട് പറയാണ്, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീന, ഇന്നലിൽ മദീനത്തി ഫിത്തൗറാത്തി അഹദ അശറ ഇസ്മാ, മഹാനായ കലീമുല്ലാഹിനു മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബിക്ക് അല്ലാഹു തആല ഇറക്കിയ തൗറാത്തിൽ, ആ തൗറാത്തിൽ തന്നെ മദീനയിലേക്ക് 11 പേരുണ്ടായിരുന്നു. മദീനയിലേക്ക് 11 പേര് തൗറാത്തിൽ ഉണ്ടായിരുന്നു. നേരത്തെ വന്യരായ ഷറഫുൽ ഉസ്താദ് അവർകൾ, മാണി ഉസ്താദ് അവർകൾ പറഞ്ഞു, 90 പേര് മദീനയിലേക്കുണ്ട്. എന്നാൽ ചില പേരുകൾ ഞാൻ വായിക്കാൻ വേണ്ടി പോവാണ്. മൂസാ നബിക്ക് കൊടുത്ത തൗറാത്തിൽ മദീനയെ പരിചയപ്പെടുത്തിയത് 11 പേരുകൾ കൊണ്ട് പരിചയപ്പെടുത്തിയത് കാണാം. ഇമാമിങ്ങൾ പറയാണ് തൗറാത്തിലുള്ള മദീനയുടെ പേരുകൾ എന്തൊക്കെയാണ്, ത്വൈബത്ത്, ത്വാബത്ത്, മിസ്കീന, മജ്ബൂറ, മർഹൂമ, അദ്റാ, മഹബത്ത്, മഹബൂബത്ത്, ഫാത്തിമത്ത്, ഇങ്ങനെ 11 പേര്. ആ പേരിന്റെ കൂട്ടത്തിൽ അവസാനമായി തൗറാത്തിൽ മദീനയിലേക്ക് പറഞ്ഞ പേര്, അത് മുത്തുനബിന്റെ മകളാകുന്ന ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ പേരാണ്. ഫാത്തിമത്ത് എന്ന പേര് മദീനയിലേക്കുണ്ട്. ഇത് തൗറാത്തിൽ പറഞ്ഞ പേരാണ്. എന്നാൽ നിങ്ങൾ കണ്ടില്ലേ, മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പറയുന്നു, പ്രിയപ്പെട്ട സഹോദരൻ മദീനയിലേക്ക് 29 പേരുകളുണ്ട്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഇമാമിങ്ങൾ 29 പേരുകൾ മദീനയിലേക്ക് രേഖപ്പെടുത്തുകയാണ്. ആ പേരുകളെ കൂട്ടത്തിൽ വലിയൊരു പേരായിരുന്നു യസ്രിബ് എന്ന് പറയുന്ന പേര്. നേരത്തെ മാണി ഉസ്താദ് പറഞ്ഞു, നിങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് വിശദീകരിച്ചു പോയി, ആ യസ്രിബ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മദീനയിലേക്കുള്ള ആദ്യത്തെ പേരുകളുടെ കൂട്ടത്തിലൊരു പേരായിരുന്നു യസ്രിബ്. യസ്രിബ് എന്നതിന്റെ അർത്ഥം അറബിക് ഡിക്ഷണറി നോക്കിയാൽ കാണാം, ഫസാദ് എന്നാണ്. ഏറ്റവും വലിയൊരു ഫസാദിന്റെ രാജ്യമാണ് മദീന എന്ന രാജ്യം. ഒരു ഫസാദിന്റെ രാജ്യമാണെന്ന് പറഞ്ഞാൽ മദീനയിലെ കാലാവസ്ഥ, ആര് മദീനയിലെത്തിപ്പെട്ടാലും അവർക്ക് പനി പിടിക്കുകയാണ്. വല്ലാത്ത പനിയാണ് മദീനയിലെത്തിപ്പെട്ടാൽ, വല്ലാത്ത പനിയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിനേക്ക് മുമ്പ് ആ മക്കയിലെ മദീനയിലെ പേര് യസ്രിബി എന്നാണ്. അത് വല്ലാത്ത ഫസാദിന്റെ ഒരു നാടാണ്. അവിടെ പോയവർക്ക് മുന്നിലും പനി പിടിക്കുന്ന ഒരു നാടാണ്. ആ നാട്ടിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാട്ടിൽ പോയി മദീനയിലങ്ങ് ഇറങ്ങിയപ്പോൾ ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തി വെച്ചിട്ട് കാണാം, ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയ ഉടനെ ഒരു ദുആ നടത്തുന്നു. എന്താണ് അവിടെ നടത്തിയ ദുആ? ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരി ആ ദുആയിൽ വെച്ചിട്ട് കാണാം, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന, ഓ പടച്ച റബ്ബേ മദീനയെ ഞങ്ങളെ ഇഷ്ടക്കനിയാക്കണം, റഹ്മാനേ മദീന വല്ലാത്ത ഇഷ്ടമുള്ള ഒരു രാജ്യമാക്കണേ അല്ലാഹ്, കഹുബ്ബിന മക്കത്ത, ഞങ്ങൾ മക്കയെ സ്നേഹിച്ചതുപോലെ വല്ലാത്തൊരു സ്നേഹമുള്ള രാജ്യമായി നീ ഞങ്ങളെ മദീനയെ മാറ്റണം റഹ്മാനേ. ഔ അശദ്ദ, മക്കയുടെ സ്നേഹമല്ല അതിനേക്കാൾ ഇരട്ടി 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 മഹബത്ത് ഞങ്ങൾക്ക് മദീനയിൽ തരണം അല്ലാഹ്. ഈ മദീനയിൽ നീ വല്ലാത്തൊരു ആരോഗ്യം ഒരു ആഫിയത്ത് നിലനിർത്തി തരണം റഹ്മാനെ. വബാരിക് ലനാ ഫീ സഈഹാ വമുദ്ദിഹാ, മദീനയിലെ ഭക്ഷണത്തിൽ നീ ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുന്നു, നീ മദീനയിലെ ഭക്ഷണത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. തീർന്നോ മുത്തുനബിന്റെ ദുആ? നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് മുത്തുനബി ഞങ്ങൾ പറയാണ്, വങ്കുൽ ഹുമാഹാ വജ്അൽഹാ ബിൽ ജുഫാ, ഈ മദീനയിൽ ഏവരും കയറി വന്നാൽ അവർക്ക് മദീനയിൽ പനി പിടിക്കുകയല്ലേ, ആ പനിയെ മദീനയിൽ നിന്ന് നീക്കിക്കളയണേ അല്ലാ. മദീനയിൽ നിന്ന് ആ പനിയെ നീ നീക്കിക്കളയണം റഹ്മാനെ. വജ്അൽഹാ ബിൽ ജുഹ്ഫാ, എന്നിട്ട് ജുഹ്ഫ എന്ന സ്ഥലത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വഴിയാണ്, ആ ജുഹ്ഫയിലേക്ക് നീ അതിനെ നീക്കം ചെയ്യണേ അല്ലാ. മദീനയിൽ ആ ഒരു രോഗം അങ്ങ് മാറുകിട്ടിയപ്പോൾ പിന്നീട് മദീനത്തേക്ക് വന്ന പേരാണ് മദീനത്തുൽ മുനവ്വറ. മദീനത്തുൽ മുനവ്വറ പിന്നീട് കിട്ടിയ പേരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയതിന്റെ ശേഷം കിട്ടിയ പേരാണെന്ന് പോലും ഇമാമിങ്ങൾ പറഞ്ഞത് കാണാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ മദീന ഒരു കാലത്ത് യസ്രിബയായിരുന്നു, പോയവർക്ക് മുഴുവനും പനി പിടിക്കുന്ന ഒരു രാജ്യമായിരുന്നു. ഇപ്പോൾ ആ മദീനയിൽ പോയാൽ അങ്ങനെ ഒരു പനി അവിടെ കാണുന്നില്ല, മദീനയിൽ അങ്ങനെ ഒരു പനി കാണാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട ഷറഫുൽ ഉലമ ഉസ്താദവർഗൾ കയറി വരികയാണ്. അള്ളാഹു പൂർണ്ണമായും മാഫിയത്ത് കൊടുക്കുമാറാകട്ടെ, പൂർണ്ണമായും മാഫിയത്ത് കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയ ഉടനെ മദീനയിൽ ഒരു പ്രാർത്ഥന നടത്തുകയാണ്. എന്താ പ്രാർത്ഥന? വങ്കുൽ ഹുമാഹാ ബിൽ ജുഹ്ഫാ, ഇവിടുന്ന് ആ പനിയെ അങ്ങോട്ട് നീക്കം ചെയ്യണം. വങ്കുൽ ഈ രാജ്യത്തുള്ള പനിയെ നിങ്ങൾ ജുഹ്ഫയിലേക്ക് നീക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചത് കാണാം. അതിന്റെ ശേഷം മദീനയിൽ പിന്നെ യസ്രിബ എന്ന ഫസാദ് എന്ന പേര് മദീന നീക്കം ചെയ്യപ്പെട്ടു പോയി. എന്നാ പിന്നെ ഇന്നും അതിന്റെ ചെറിയൊരു ശാഖ കാണാം അല്ലെ, ചെറിയൊരു ശാഖ. സിഹിർ ബാത്തിലാക്കിയാലും ഇടക്കിടക്കിടക്ക് ചെറിയൊരു ഇടകേറി ഉണ്ടാവണ്ടിരിക്കൂല, ഒരു ചെറിയ ശാഖ ഇന്നും കാണാം. മദീനയിൽ പോയാൽ ചെറിയൊരു പനി പിടിക്കലാ. എന്നാ ഞാൻ നിങ്ങളോട് പറയുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മദീനയിൽ പോയാൽ മദീനയിൽ പനി പിടിക്കുകയാണ്. അങ്ങനെ മദീനയിൽ പനി പിടിച്ചാലോ
മദീനയിലെ പനി അരേ വടക്കായ സാധനത്തിന് ശുദ്ധീകരിക്കുന്ന യലോക്ക് എന്ന് പറയുന്ന സാധനം കണ്ടിട്ടില്ലേ നിങ്ങൾ? നമ്മളെ കൊല്ലൻ കത്തി ഉണ്ടാക്കുന്ന തട്ടാൻ്റെ അടുത്ത് പോയാൽ അയാൾ ആ കത്തിയെ നന്നാക്കി എടുക്കാൻ വേണ്ടി യലോക്കിൽ ഇങ്ങനെ ചൂടാക്കുന്നത് കാണാം. വടക്കായ ഇരുമ്പിനെ നന്നാക്കി എടുത്തിട്ട് നന്നാക്കി എടുക്കാൻ ഉപയോഗിക്കുന്ന യലോക്ക് എന്ന് പറയുന്ന സാധനം ഇതുപോലെ മദീനയിൽ പോയി പനി പിടിച്ചാൽ അത് നമ്മളെ മനസ്സിനെ ശുദ്ധിയാക്കാനുള്ള യലോക്കാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. മദീനയിൽ പോയവർക്ക് പനി പിടിക്കുകയാണ്, അത് സ്വാഭാവികമാണ്. അത് നമ്മളെ പാപങ്ങളെ പൊറുപ്പിക്കാനാണ്, നമ്മളെ കൽബിനെ ശുദ്ധിയാക്കാനാണ്. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മദീനയിലെ പവർ എത്രയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരങ്ങൾ പറഞ്ഞു, ഇന്ന അജ്വത്തൽ മദീനത്തി ശിഫാഉ മിന സുമ്മി വഖുബാറുഹ ശിഫാഉ മിനൽ ജുസാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തബൂക്ക് യുദ്ധം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരങ്ങളും സഹാബത്തും തബൂക്ക് യുദ്ധം കഴിഞ്ഞ് മദീനയിലേക്ക് വരികയാണ്. അങ്ങനെ തബൂക്ക് യുദ്ധം കഴിഞ്ഞ് മദീനയിലേക്ക് വന്നപ്പോൾ മദീനിൽ വലിയൊരു സുവിപ്പം കാറ്റ്, ഒന്നാകെ ഇളകി മറിക്കുന്നൊരു കാറ്റ്. അങ്ങനെ കാറ്റ് ഇളകി മറിഞ്ഞപ്പോൾ എവിടെയും പൊടിപടനങ്ങളെ കൊണ്ട് കാണുന്നില്ല, ധൂളുകളാണ്, മൊത്തം ധൂളുകളാണ്. ഈ ധൂളുകൾ എങ്ങനെ കണ്ടപ്പോൾ സ്വഹാബത്ത് മൂക്കിൽ കൈവൊത്തുകയാണ്, സ്വഹാബത്ത് ചെവിയിൽ കൈവെക്കുകയാണ്, സ്വഹാബത്ത് വായിലേക്ക് കൈവെക്കുകയാണ്. സ്വഹാബത്തിൻ്റെ മനസ്സിൽ ഈ ധൂളുകളിങ്ങനെ പാറുമ്പോൾ എന്തോ ഒരു വെറുപ്പ് പോലെ കണ്ടുപോയി. ഇത് കണ്ടപ്പോൽ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സയ്യിദുൽ വജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരങ്ങൾ പറഞ്ഞു, മദീനയെ അവിടുത്തെ ധൂള് കാണുന്ന സമയത്ത്, അവിടുത്തെ മണ്ണിൻ്റെ പൊടികൾ കാണുന്ന സമയത്ത് മനസ്സിൽ എന്തോ ഒരു വെറുപ്പ് സ്വഹാബത്തിൻ്റെ മുഖത്തിൽ കണ്ടുപോയി. അവർ മുഖത്തിലിങ്ങനെ കൈവെക്കുന്നു, അവർ ചെവിട്ടിലിങ്ങനെ കൈവെക്കുന്നു. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരങ്ങൾ പറഞ്ഞു, ഇന്ന അജ്വതൽ മദീനത്തി ശിഫാഉ മിന സുമ്മി വഖുബാറുഹ ശിഫാഉ മിനൽ ജുസാം. മദീനയിൽ പേര് കേട്ട ഈത്തപ്പഴമാണല്ലോ അജ്വ എന്ന് പറയുന്നത്. ആ അജ്വ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈത്തപ്പഴം നല്ല വിലയുള്ള സാധനമാണ്. ആ അജ്വനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരങ്ങൾ പറയാണ്, ഇന്ന അജ്വൽ മദീനത്തി ശിഫാഉ മിന സുമ്മി. ശരീരത്തിൽ വിഷം കയറിയാൽ അജ്വ എന്ന ഈത്തപ്പഴം കഴിക്കുന്നവരാരാണ്? അതാ വിഷത്തിന് അതിൽ ശമനമുണ്ട് കേട്ടോ. ഉബാറുഹ ശിഫാഉ മിനൽ ജുസാം. മദീനയിലെ പൊടികൾ, മദീനയിലെ മണ്ണുകൾ, ആ മദീനയിലെ മണ്ണ് കുഷ്ഠരോഗത്തിന് ശമനമാണ് മുഹമ്മദുർ റസൂലുള്ളാ. മദീനയിലെ മണ്ണ് കുഷ്ഠരോഗത്തിന് ശിഫയാണ്. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് നിങ്ങൾ നോക്കൂ ആ മണ്ണിനെ ബഹുമാനിച്ചവരത്രയാണ്. മദീനയിലെ മണ്ണിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വർണ്ണിച്ചപ്പോൽ പിൻകാല പണ്ഡിതന്മാർ ആ മദീനയിലെ മണ്ണിനെ വർണ്ണിച്ചതെത്രയാണ്? മഹാനായ ഇമാം ദാറുൽ ഹിജറ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, 1,000,000 ഹദീസ് മനപ്പാടമാക്കിയ മാലിക് ഇമാം, സുബ്ഹാനല്ലാഹ്, മാലിക് ഇമാം താമസിക്കുന്ന കാലത്ത് മദീനയിൽ അവിടുത്തെ കോടതിയിലേക്ക് ഒരാളെ കൊണ്ടുവരപ്പെടുകയാണ്. ആരെയാണ് കൊണ്ടുവന്നത്? ഈ കൊണ്ടുവരപ്പെട്ട കേസ് എന്താണ്? അയാൾ മദീനയിൽ ഒരു വാക്ക് പറഞ്ഞു പോയി. എന്താ പറഞ്ഞത്? ഇന്ന തുർബത്തൽ മദീനത്തി റദിയ, മദീനയിലെ മണ്ണ് അത് വളരെ ബടക്ക് മണ്ണാണ്, മദീനയിലെ മണ്ണൊരു താപ്പ് മണ്ണാണ്, മദീനയിലെ മണ്ണ് വളരെ വളരെ ബടക്ക് മണ്ണാണ്. ഇങ്ങനെ മദീനയിലെ മണ്ണിനെ
സംബന്ധിച്ച് ഒരാൾ ഒരു ആരോപണം പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഖുതുബുദ്ദീൻ അൽ ഹനഫി തങ്ങള് അവിടുത്തെ അൽ മദീനത്തുൽ മുനവ്വറിൽ ഏരി വെച്ചത് കാണാം. ഇമാം മാലിക് തങ്ങളെ മുമ്പിലേക്ക് മദീനയിലെ മണ്ണിനെ തരാൻ താഴ്ത്തിയ ഒരാളെ അങ്ങ് കൊണ്ടുവന്നപ്പോൾ മാലിക് ഇമാം കൊടുക്കുന്ന ഫത്വ എന്താണ്? വഅമറഹു ബിസലാസിൻ വസലാസീന അർബാ, ആ മനുഷ്യനിക്ക് നിങ്ങൾ 33 അടി കൊടുക്കണം. എന്നിട്ട് വഅമറ ബിഹബ്സിഹി, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു കൽപ്പിക്കുകയാണ്, അദ്ദേഹം മദീനയിലെ മണ്ണിനെ തരം താഴ്ത്തി പോയോ, മദീനയിലെ മണ്ണ് താണ മണ്ണാന്ന് പറഞ്ഞു പോയോ, അയാൾക്ക് 33 അടി കൊടുക്കണം, എന്നിട്ട് കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യണോ? ആരാണിത് പറയുന്നത്? മദീനയിലെ മണ്ണിനെ ജീവിതകാലം മുഴുവനും ബഹുമാനിച്ച് ആ മണ്ണിനെ ചെരുപ്പിട്ട് ചവിട്ടാത്ത നേതാവ്, മദീനയിലെ മണ്ണിലൊന്ന് നിർക്കനെ നടക്കാത്ത നേതാവ്, 10 ലക്ഷത്തോളം മദീസ് മനപ്പാടമാക്കിയ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മദീനയിലെ മണ്ണൊരു സാധാരണ മണ്ണ് അല്ല. അതുകൊണ്ടല്ലേ നിങ്ങൾ കണ്ടില്ലേ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ സബറ അലാ ബലാഇൽ മദീനത്തി വഹരിഹാ, മദീനയിലെ വല്ലാത്ത ചൂട് അല്ലെങ്കിൽ മദീനയിലെ ചില മുസീബത്തുകൾ, മദീനയിലുണ്ടാകുന്ന ചില പരീക്ഷണങ്ങൾ, മദീനയിലുണ്ടാകുന്ന വല്ലാത്ത തണുപ്പുകൾ, മദീനയിൽ പോയപ്പോൾ വരുന്ന ചില പനികൾ, ഇങ്ങനെ മദീനയിലെ വിഷമങ്ങൾ, ആ വിഷമങ്ങളെ തരണം ചെയ്യുന്നവരാരാണോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മദീനയിലെ മണ്ണ് അൽഹംദുലില്ല, അഭിമന്യരായ ബയാറുത്തങ്ങൾ അശ്രഫതങ്ങൾ അൽഹംദുലില്ല അൽഹംദുലില്ല. അല്ലാഹു പൂർണ്ണമായ ആഫിയത്ത് കൊടുക്കട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എല്ലാവരും ഇരിക്കുക ഇൻഷാല്ലാ. ഉത്തരവിൻ്റെ മധുഹ് നടക്കുന്ന സദസ്സിൽ അഭിമന്യരായ അഷ്റഫ് തങ്ങൾ അൽഹംദുലില്ല അൽഹംദുലില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഞങ്ങളെ നാട്ടുകാരനാണ്, നമ്മളെല്ലാം എല്ലാമാണ്, പക്ഷേ സ്ഥാപനം നമ്മളെ മുടിപ്പുകൾ വളർന്നു വരികയാണ്. മംഗലാപുരക്കാർക്ക് തങ്ങൾ വല്ലാത്ത ഇഷ്ടമാണ്. അള്ളാഹു പൂർണ്ണമായ ആഫിയത്ത് കൊടുക്കട്ടെ. ഞാൻ ആ ഭാഗം നീട്ടുന്നില്ല, ചുരുക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരങ്ങൾ പറഞ്ഞു, മാ സബറ അലാ അവാഇൽ മദീനത്തി വഹരിഹാ, മദീനയിലെ തണുപ്പും മദീനയിലെ ചൂടും മദീനയിലുണ്ടാകുന്ന വിഷമങ്ങളും, ഈ വിഷമങ്ങളെ സബർ ചെയ്യുന്നവൻ ആരാണ്? മദീനയിലേക്ക് പോയാൽ ഇന്ന് ഞാൻ ഒരാളെ കണ്ടു, ഉംറ കഴിഞ്ഞു വന്ന ഒരാളെ കണ്ടു, അദ്ദേഹം പറയാണ്, ഉസ്താരേ മദീനയിൽ പോയി കുടുങ്ങിപ്പോയി. ഞാൻ ചോദിച്ചു, എന്താ കുടുങ്ങിയത്? ഭയങ്കരം ചളിയാണ് ഉസ്താരേ, ഭയങ്കരം തണുപ്പാണ്. എന്നാൽ ഇത് പറയുമെന്ന് മനസ്സിലാക്കിയ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പറയാണ്, മദീനയിലെ ചൂടും മദീനയിലെ തണുപ്പും എല്ലാം സബർ ചെയ്യുന്നവരാരാ? അതിനെ ആരോപിക്കാതെ, അതിനെ കുറ്റം പറയാതെ, മദീനയിൽ ഏറെ വിഷമമുണ്ടായാലും എല്ലാം പിടിച്ചു നിൽക്കുന്നവരാകണം, പിടിച്ചു വിതുങ്ങുന്നവരാകണം. അതിനെ ആരോപിക്കരുത്, മദീനയിലെ ചൂടിനെ കുറ്റം പറയരുത്, മദീനയിൽ പോയപ്പോൾ പനി വന്ന് വന്നേക്കാം കുറ്റം പറയരുത്, മദീനയിലെ തണുപ്പിനെ കുറ്റം പറയരുത്. ഇതെല്ലാം സബർ ചെയ്യുന്നവരാരാണ്? കുതിബത്ത് ലഹോ യൗമൽ ഖിയാമത്തി ഷഫീഅൻ ഔ ശഹീദ. ഓ ഈമാനുള്ള ചെറുപ്പക്കാരെ, അൽ മദീനയിൽ ഞാൻ പറയുന്നത് മദീനയുടെ മഹത്വമാണ്. മദീനയിൽ ഉണ്ടാകുന്ന തണുപ്പ്, മദീനയിൽ ഉണ്ടാകുന്ന ചൂട്, അതിൻ്റെ മേൽ സബർ എടുക്കുന്നവരാരാണ്? അതിനെ കുറ്റം പറയാതെ മോശപ്പെട്ട
പ്രിയപ്പെട്ടത് പറയാതെ മദീനയിലേത് വശമെന്നാലും എല്ലാം സബറോടെ തരണം ചെയ്യുന്നവരാരാണ്? കുതിബത്തു ലഹോ യൗമൽ ഖിയാമത്തി ഷഫീ അല്ലൗ ശഹീദാ. നാളെ യജമാനായ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോൾ ഈ മദീനയിലെ വിഷമങ്ങളെ തരണം ചെയ്തവരാരാണ്, അവനിക്ക് മുത്തുനബിന്റെ ശഫാഅത്തുണ്ട് കേട്ടോ. ആ മുത്തുനബിതങ്ങള് ആ മനുഷ്യനിക്ക് നാളെ ശഫാഅത്ത് ചെയ്യുന്നതാണ് കേട്ടോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് മുത്തുനബിന്റെ മദീനയാണ്. ആ മദീനയെ കുറ്റം പറയാൻ അവകാശമില്ല. മദീനയെ സ്നേഹിക്കണം, മദീനയെ വല്ലാതെ ഇഷ്ടവക്കണം, മദീനയെ വല്ലാതെ പ്രേമിക്കുന്നവരാകണം. അതാ മുത്തുനബിന്റെ ശഫാഅത്തിനത് കാരണമാണ്. എന്നിട്ട് കണ്ടില്ലേ, വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹീന തവജ്ജഅ ഇലൽ മദീന, മുത്തുനബി നിങ്ങൾ മദീനയിലേക്ക് അങ്ങ് പോയി മുന്നിട്ടപ്പോൾ അതേ മുത്തുനബി നിങ്ങൾ മദീനയിൽ ദുആ ചെയ്യാണ്. اللهم انك اخرجتني من احب ارضك التي فانزل لي احب ارضك اليك. ഏറ്റവും ഇഷ്ടപ്പെട്ട നാട്ടിനല്ലേ ഞാൻ പുറത്തിറങ്ങി വന്നത്, ഏറ്റവും ഇഷ്ടപ്പെട്ട നാട്ടിൽ കൊണ്ടുപോയി എന്നെ നീ ഇറക്കണേ. അല്ലാഹു കൊണ്ടുപോയി ഇറക്കുന്നത് എവിടെ? ഫൻസലഹുൽ മദീന, ഏറ്റവും ഇഷ്ടപ്പെട്ട നാട്ടിൽ ഇറക്കണമെന്നല്ലേ മുത്തുനബി ദുആ ചെയ്യുന്നത്. അല്ലാഹു റബ്ബിൽ ഇസ്സത്ത് മുത്തുനബി ഇറക്കുന്നത് എവിടെയാണ്? ഫൻസലഹുൽ മദീന. ആ മദീനയിൽ മുത്തുനബിയെ ഇറക്കിയപ്പോ മുത്തുനബി തങ്ങൾ പോയി മദീനയിൽ ഇറങ്ങിയപ്പോൾ അവിടുന്ന് ഒരു ദുആ കണ്ടില്ലേ, അല്ലാഹുമ്മ ജഅൽനാ ബിഹാ ഖറാറൻ വറിസ്ഖം വാസിയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ പോയി അതാ ദുആ ചെയ്യുന്നു, നമ്മളെ മദീനയെ ഞങ്ങൾക്ക് താമസിക്കാനുള്ള നല്ലൊരു രാജ്യമാക്കണേ അല്ലാ. മദീന എന്ന് പറയുന്നത് ഭക്ഷണത്തിന് ക്ഷാമമുള്ള രാജ്യമാണ്, ഞങ്ങൾക്ക് വിശാലമായ ഭക്ഷണം നീ മദീനയിൽ തരണേ അല്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മദീനത്തേക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ ദുആ ചെയ്യുന്നു. നിങ്ങൾ കണ്ടില്ലേ, ഇനി കണ്ടോ, ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്, ആ മദീനയെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ കുറെ മദീനയിലെ മഹത്വം പറയുന്ന കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട അല്ലാമ മുഹമ്മദ് ബിൻ കിബിരീത്ത് തങ്ങൾ അവിടുത്തെ അൽ ജവാഹിരിൽ ഇങ്ങനെ ഏരി വെക്കുകയാണ്, ഒ മിൻഹാ മുത്തുനബിന്റെ മദ്ഹിൽ, അതേ മദീനയിലെ മദ്ഹിൽ പെട്ടതാണ് അല്ലാനത്തു വൽ വഈദു ശദീദ്. മുത്തുനബി ശാപം വെച്ചിട്ടുണ്ട് കേട്ടോ, മുത്തുനബി വല്ലാത്ത താക്കീതോടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മദീനയിലെ ജനങ്ങളെ ആക്രമിക്കുന്നവരാരാണ്, മദീനയിലെ ജനങ്ങളെ ആക്രമിക്കുന്നവരാരാണ്, മദീനയെ ഭീഷണിപ്പെടുത്തുന്നവരാരാണ്, മദീനെ മദീനത്ത് ജീവിക്കുന്ന ജനങ്ങളെ അതാ പേടിപ്പിക്കുന്നവരാരാണ്, അവർക്ക് മുത്തുനബിയുടെ ശാപമുണ്ട്. അവിടുന്ന് വളരെ ശക്തമായ രൂപത്തിൽ മുത്തുനബി ഞങ്ങൾ അവരെ പേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതേ മുത്തുനബി ഞങ്ങൾ പറയാണ്, മൻ അറാദഹ വഅഹ്ലഹ ബിസൂഇൽ, ആരെങ്കിലും മദീനക്കാർക്ക് വല്ല മോശവും ചെയ്യണമെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ആ മനുഷ്യനെ ഉരുക്കി കളിയും കേട്ടോ. കമായതൂബിൽ മിൽഹു ഫിൽമാ, ഉപ്പ് വെള്ളത്തിലിട്ടാൽ ഉരുകി പോകുന്നത് എങ്ങനെയാണോ അപ്രകാരം ആ മനുഷ്യന് മദീനയെ ആക്രമിക്കുന്ന മനുഷ്യനാണോ അവൻ ഉരുകി ഉരുകി പോകാനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് ആ മദീനയിലെ കുറിച്ച് തഅക്കദത്തു വസിയ്യത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി സമുദായത്തിനോട് വളരെ ഗൗരവമായി വസിയ്യത്ത് ചെയ്തു പോയി. ഹഖീഖുൻ അലാ ഉമ്മത്തി ഹിഫ്ളു ജിറാനി, എൻ്റെ ഉമ്മത്തിൻ്റെ ബാധ്യതയിൽപ്പെട്ടതാണ് ഞാൻ താമസിക്കുന്ന മദീന. ആ
ആ മദീനയുടെ എന്റെ അയൽവാസികൾ, എന്റെ മദീനയിലെ ചുറ്റുഭാഗത്ത് താമസിക്കുന്നവര്, അവരെ കാര്യം വളരെ ജാഗ്രതയോടെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന പറയാണ്, ലാ യസാലു ജിബ്രീൽ യൂസീനീ ബിൽ ജാർ, എന്റെ മദീനയിലുള്ള അയൽവാസികളെ കാര്യം വളരെ സൂക്ഷിക്കണമെന്ന് എന്നോട് ജിബ്രീൽ വന്നിട്ട് ഇടക്കിടക്ക് പറയാറുണ്ടായിരുന്നു. ഇനി പറയട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മദീനയുടെ ഗൗരവം മനസ്സിലാക്കണം. മദീനയെ കുറ്റം പറയരുത്, മദീനയെ ആരോപിക്കരുത്, മദീനയിലെ ചൂട് കാണുമ്പോൾ വിമർശിക്കരുത്, മദീനയിലെ തണുപ്പ് കാണുമ്പോൾ ഇതെന്ത് മദീന എന്ന് തോന്നിപ്പോകരുത്. ഇനി പറയുന്നു ഇമാമീങ്ങൾ അവിടുത്തെ മഹത്വം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു നിർത്തുകയാണ്. ആ മദീനയിലെ മഹത്വം കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന പറയാണ്, മൻ സല്ല ഫീ മസ്ജിദി ഹദാ, എന്റെ മദീനത്തെ പള്ളിയിൽ വന്ന് ആരെങ്കിലും അവിടെ നിസ്കരിച്ചാൽ, അർബഈന സ്വലാത്തൽ, ഒരു 40 വഖ്ത് നിസ്കാരം മദീനയിൽ നിസ്കരിച്ചാൽ അല്ലാഹ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹജ്ജിന് പോയപ്പോ സുബ്ഹാനല്ലാഹ്, നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യൻ ഗവൺമെന്റ് 40 ദിവസത്തെ നിസ്കാരം കിട്ടാ, 40 വഖ്ത് നിസ്കാരം കിട്ടാൻ, അരേ 40 വഖ്ത് നിസ്കാരം കിട്ടാൻ അവിടെ 10 ദിവസം നമുക്ക് തരികയാണ് മദീനയിൽ താമസിക്കാൻ. പക്ഷേ മദീനത്തെ പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോ നമ്മൾ റൂമിൽ കടന്നിറങ്ങുന്നവരല്ലേ, ആ മദീനയിലെ മാത്രം മനസ്സിലാക്കിയവരാണോ? ഒരു 40 നിസ്കാരം മദീനയിൽ ഒന്ന് നിസ്കരിക്കാൻ അവസരം കിട്ടിയാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവനിക്ക് നരക മോചന രേഖപ്പെടുത്തുകയാണ്. 40 വഖ്ത് മദീനയിൽ നിസ്കരിക്കുന്നവൻ ആരാണ്? ബറാഅത്തു മിനൻ നാരി, അവനിക്ക് നരകത്തിന്റെ മോചനമാണ്. ഓ ബറാഅത്തു മിനൽ അദാബി, നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന്, റബ്ബിന്റെ ശിക്ഷയിൽ നിന്ന് അവനിക്ക് മോചനമാണ് കേട്ടോ. ഓ ബറാഅത്തു മിനൽ ഒരു 40 വഖ്ത് നിസ്കാരം മദീനയിൽ പോയി നിസ്കരിക്കുന്നവരാരാണ്? അവനിക്ക് അവിടെ വിശ്വാസിയാവൂല, അവനൊരു മുനാഫിഖാവൂല. കപട വിശ്വാസം നിഫാഖ് അവന്റെ കൽബിൽ നിന്ന് എടുക്കപ്പെടുന്നു. മുത്തുനബിന്റെ മദീനയിലെ മഹത്വത്തിൽ പെട്ടതാണ് അന്നവും, ഒരാള് ശുദ്ധിയോടുകൂടെ മദീനത്തെ പള്ളിയിലേക്ക് പുറപ്പെടുന്നു, ഒതുകൂടത്ത് മദീനയിലേക്ക് പോയത് മദീനയിൽ അണ്ടർക്കാറ്റ് നിസ്കരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ മുത്തുനബി കടക്കുന്ന മദീനയിൽ പോയിട്ട് ഒരു രണ്ടരക്കാറ്റ് നിസ്കരിക്കുന്നവനാരാണ്? കാനബി മന്ദിരത്തി ഹജ്ജ, അതൊരു ഹജ്ജിന് സമാനമാണ് കേട്ടോ. ആരാണിത് പറയുന്നത്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. എന്നിട്ട് മുത്തരിബി ഞങ്ങൾ പറയുന്നത് കണ്ടില്ലേ, ഇന്ന സുയാമ ശഹ്രി റമളാന ഫിൽ മദീന, മദീനയിൽ പോയി റമദാനിൽ ഒരു മാസം നോമ്പ് നോക്കിയാൽ, കസിയാമി അൽഫി ഷഹരിം ഫീമാ സിവാ, റമദാനല്ലാതെ മറ്റുള്ള രാജ്യങ്ങളിൽ വെച്ചിട്ട് 1000 മാസം നോമ്പ് നോക്കിയ പ്രതിഫലം മദീനയിൽ ഒരു മാസം നോക്കിയാൽ അവനിക്ക് കിട്ടുകയാണ്. പോരാ പോരാ സൈറു അഫ്ആലിൽ ബിർരി ഫീഹാ, മദീനയിൽ പോയി ചെയ്യുന്ന ഏത് കാര്യങ്ങളുണ്ടോ അതിനെല്ലാം ഇരട്ടി ൂലിയാണ്. ഒക്കുല്ലു ഇബാദത്തിൽ സുരിയത്ത് വിൽ മദീന പഹ്യബിയാ വിൽ മക്ക, മക്കയെക്കാളും വലിയ പ്രതിഫലം മദീനയിൽ ചെയ്യുന്ന അമലിന് കിട്ടുമെന്ന് നബി നിങ്ങൾ പറയാണ്. ഓ മിൻഹാ അന്നമാബൈന മിംബരിഹി വ മസ്ജിദിഹി റൗളത്തും മിൻ റിയാദിൽ ജന്ന, റസൂലുള്ളാഹിന്റെ റൗളന്റെയും അതേ മിംബറിന്റെയും ഇടയിൽ ഒരു സ്ഥലം ഉണ്ട്. ആ സ്ഥലത്തിന്റെ പേരെന്താണ്? റൗളത്തും മിൻ റിയാദിൽ ജന്നാ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് സ്വർഗീയ തോപ്പിൽപ്പെട്ടതാണ്. അവിടെയല്ലേ ഒരു രണ്ടരക്കാഴ്ത്ത് നിസ്കരിക്കാൻ മദീനയിൽ പോയവര് തിക്കും തിരക്കും കൂട്ടുന്നത് കണ്ടിട്ടില്ലേ? ഇനി ഒരറ്റ ഹദീസ് പറഞ്ഞ് അഭിമന്യരായ തങ്ങൾ ഉണ്ടാകുമ്പോ ഞാൻ പ്രസംഗം നീട്ടുന്നില്ല, ചുരുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി മദീനയിലേക്ക് പോകട്ടെ. സ്വലാത്ത് മുഹമ്മദുർ സല്ലല്ലാഹു അലൈഹി വസല്ലം അറങ്ങൾ മദീനയിലെ മാത്രം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ട് അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മനിസ്തതാ മിങ്കും മയ്യമൂത ഫിൽ മദീന, ഓ മുസ്ലിമിങ്ങളെ, അൽ മദീനയുടെ ക്യാമ്പസിന്റെ അകത്ത് അതാ വയല് കേൾക്കുന്ന ഈമാനുള്ള ചെറുപ്പക്കാരെ, നമ്മൾക്ക് മദീനയിലൊന്ന് പോകണം, മുത്തുനബിന്റെ ദർബാറിൽ പോകണം. ഞാൻ ഇന്നത്തെ വിഷയം അൽമദീന തെരഞ്ഞെടുത്തത് നമ്മളെ പെരുവാട് അൽമദീനയിലായത് കൊണ്ടാണ്. മുഅ്മിനീങ്ങളെ, ആ മദീനയെ കുറിച്ച് നബിതങ്ങൾ പറഞ്ഞില്ലേ, മനിസ്തതാ മിൻകും മയ്യമൂത ഫിൽ മദീന, നിങ്ങൾക്ക് മരിക്കാൻ മദീനയിൽ പോയിട്ട് ആ മദീനയിൽ മുത്തുനബി കിടക്കുന്ന മണ്ണിൽ പോയിട്ട് അവിടെ മരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? മരണത്തിനെ കൊതിച്ചിട്ട് മദീനയിൽ പോയി താമസിക്കാൻ കഴിയുമോ? എന്നാൽ ഫല്ലമുത്ത്, അവൻ അങ്ങനെ ചെയ്യട്ടെ, മദീനയിൽ മരിക്കാൻ അവന് സമയം കണ്ടെത്തട്ടെ. മരണത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ആരിഫീങ്ങളും മാരിമീങ്ങളും ഒക്കെ മദീനയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോയതുപോലെ മരിക്കാൻ വേണ്ടി മദീനയേക്ക് തേടി പിടിക്കട്ടെ. മദീനയിൽ പോയി മരിക്കുന്നവനാരാണ്? മദീനയിൽ പോയി മരിക്കുന്നവരാരാണ്? അവനിക്ക് നാളെ റബ്ബിന്റെ കോടതിയിൽ ഞാനാണ് ശഫാഅത്ത് ചെയ്യുന്നവൻ, അവർക്ക് സാക്ഷി പറയുന്നവൻ ഞാനാണ്. എന്താണിവൻ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല. മുത്തുനബി കന്ധങ്ങൾ കടക്കുന്ന മദീന, ആ മദീനയിൽ പോയൊന്ന് മരിച്ചോ, എന്നിട്ട് മദീനയിലെ മണ്ണിലൊന്ന് കടന്നു. മുത്തുനബിന്റെ മണ്ണിനെ കൊതിക്കുന്നവരാരാണ്? കുന്തുലഹോ ഷഹീദൽ ഔസഫിയൈ യൗമൽ ഖിയമ, നാളെ ഖിയാമത്ത് നാളിൽ റബ്ബിന്റെ കോടതിയിലെത്തിയാൽ ആ മദീനയിൽ മരിച്ചു കിടക്കുന്നവനാരാണ്? അവനിക്ക് ശഫാഅത്ത് ചെയ്യുന്നവൻ ഞാനാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ പറഞ്ഞത് കണ്ടില്ലേ, ഒമിൻ മഹാസിനിഹ, ആ മദീനയിലെ ജന്നത്തുൽ ബഖിയിൽ കടക്കുന്നവരാരാണ്? അവരെ പവർ എന്താണ്? അല്ലാ, ഞങ്ങൾക്ക് ആശയുണ്ട് റബ്ബേ, ആഗ്രഹമുണ്ട് റബ്ബേ, ഞങ്ങൾ അവസാന സമയത്ത് നീ ഒന്ന് ആ മദീനയിലെത്തിക്കണം റഹ്മാനേ. മുത്തുനബിന്റെ മദീനയിൽ കടക്കുന്നവരെ പവർ കട്ടൊളി, നിങ്ങൾ കരയാതിരിക്കൂല. ആ മദീനയിൽ മരിച്ചു കടക്കാൻ ഒരു മനുഷ്യനിക്കൊന്ന് ഭാഗ്യം കിട്ടിപ്പോയാലോ, നാളെ റബ്ബിന്റെ കോടതിയിൽ മുത്തുനബിതങ്ങൾ ഈ ഉമ്മത്തിന് ശഫാഅത്ത് ചെയ്യുമ്പോൾ മദീനയിൽ മരിച്ചു കിടക്കുന്നവരാരാണോ ഇമാമിങ്ങൾ അവരെ കിതാബിൽ പറയാണ്, മുത്തുനബിതങ്ങൾ ശഫാഅത്ത് ചെയ്യുമ്പോ മദീനയിൽ കിടക്കുന്നവർക്ക് പ്രത്യേകമായ പരിഗണന, മദീനത്ത് കിടക്കുന്നവർക്ക് വല്ലാത്തൊരു പരിഗണന. അവർക്കാണ് മുത്തുനബിതങ്ങൾ ആദ്യമായി ശഫാഅത്ത് ചെയ്യുന്നത്. പോരാ പോരാ, ആ മദീനയിൽ കിടക്കുന്നവര് വന്നഹൂയുബഅതുൽ മയ്യിതു ബിഹാ മിനൽ അമിനീ,
മദീനയിലെ ജന്നത്തുൽ ബഖിയിൽ കടക്കുന്നവര് അവര് നാളെ ഇസ്രാഫീൽ എന്ന മലക്കൂതിയിട്ട് റബ്ബിന്റെ മുമ്പിലേക്ക് അവര് പോകുമ്പോ അവര് പൂർണമായി സുരക്ഷിതരാണ്. അവർക്ക് യാതൊരു പേടിയുമില്ല. എല്ലാ ജനങ്ങളും പേടിച്ച് റബ്ബിന്റെ മുമ്പിലേക്ക് കിട്ടിക്കിട്ട് വറച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ മദീനയിൽ മരിച്ച് കിടക്കുന്നവര് അതാ റബ്ബിന്റെ കോടതിയിലേക്ക് പോകുമ്പോൾ മക്ക മദീനയിൽ മരിച്ചു കിടക്കുന്നവര് അതാ റബ്ബിന്റെ മുമ്പിലേക്ക് പോകുമ്പോ അവർക്ക് പേടിയില്ല, ഭയമില്ല, പൂർണ്ണ സുരക്ഷിതരായി. ഒരു കുശലുമില്ലാതെ, ഒരു പേടിയുമില്ലാതെ അവര് കബർ നേടുന്നേറ്റ് റബ്ബിന്റെ മഹ്ശറയിലേക്ക് പോകുമ്പോ വന്നഹു യുബഅസു മിൻ ബഖീഇഹ സബഊന അൽഫൻ അലാ സൂറത്തുൽ ഖമരി. ആ ജന്നത്തുൽ ബഖിയിൽ നിന്ന് അതാ ഇസ്രാഫീൽ എന്ന മലക്ക് സൂറന്ന കാലത്തിലൂതിയപ്പോൾ എഴുന്നേറ്റ് വീഴുന്ന 70,000 ജനങ്ങള്, അതാ കബറിന്ന് എഴുന്നേറ്റ് വരുന്ന 70,000 ജനങ്ങള് അലാ സൂറത്തുൽ ഖമരി 14-ാം രാത്രിയിലുള്ള നിലാവിനെ പോലെ ജന്നത്തുൽ ബഖിയിൽ കടക്കുന്ന 70,000 വരുന്ന ജനങ്ങള് അവരെ മുഖം ലംഘുന്നു, അവര് പ്രകാശിക്കുന്നു. يدخلون الجنة بغير حساب يدخلون الجنة بغير حساب ആ ജന്നത്തുൽ ബഖിയിൽ നിന്ന് അതാ പുറപ്പെട്ടവര് 70,000 ജനങ്ങള് അവർ റബ്ബിന്റെ കോടതിയിലേക്ക് വരുമ്പോ മുഖം ലംഘുകയാണ്. അവര് സ്വർഗത്തിലേക്ക് പോകുന്നതോ يدخلون الجنة بغير حساب ഹിസാബില്ലാതെ 70,000 ജനങ്ങള് ജന്നത്തുൽ ബഖിയിൽ നിന്ന് പുറപ്പെട്ടിട്ട് അതാ സ്വർഗത്തിൽ കടക്കുന്നു. ഞങ്ങൾക്കും വല്ലാത്ത ആശയുണ്ട്, ചെയ്ത അമലുകളൊന്നും കയ്യിലില്ല. ജന്നത്തിൽ ബഖിയിൽ കടക്കാനൊരവസരം കിട്ടിയെങ്കിൽ അതുകൊണ്ടെങ്കിലും രക്ഷപ്പെടുമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നീ അവസരം നൽകണേ റഹ്മാനേ. മദീനയെ ഇഷ്ടപ്പെടുന്നവരാകണം, മദീന കാണാൻ കൊതിക്കുന്നവരാകണം, മുത്തുനബിന്റെ ഹളറത്തിലേക്ക് ചൊല്ലുന്നവരാകണം. ഏത് സമയം പച്ചക്കുപ്പയെ ഹളറ അതേ കൊതിച്ചു കൊതിച്ച് മദീനയിലൊന്ന് എത്തിപ്പെടാൻ വല്ലാതെ ആഗ്രഹിച്ചുകൊണ്ട് മുത്തുനബിന്റെ വല്ലാത്ത ഇഷ്ടപ്പെട്ട മഹബൂബിങ്ങളായി വളരെ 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 മുത്തുനബി ഞങ്ങളെ ഇഷ്ടം വെച്ചുകൊണ്ട് ഹബീബനങ്ങളെ മദീനയെ കുറിച്ച് ഓ വയലു കേൾക്കുന്ന ഉമ്മമാര് മുഅ്മിനീങ്ങളെ കഴിവിന്റെ പരമാവധി സ്വലാത്തുകൾ ചൊല്ലി വളരെ നല്ലവരായി ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തലോടുകൂടെ നമ്മുടെ മദീനയുടെ പേര് കൊണ്ട് തുടങ്ങപ്പെട്ട അൽ മദീന മഞ്ഞനാടി ശില്പിയായ ഷറഫുൽ ഉലമ ആശിഖുർ റസൂൽ വന്യരായ ഉസ്താദവർഗള് അല്ലാഹുവേ ആഫിയത്ത് കൂട്ടിക്കൊടുക്കണം. റഹ്മാനേ, ശരീരമൊക്കെ ഗിടുകിട് വറക്കുകയാണ്. അല്ലാ അലിമീങ്ങളെ നേതൃത്വം കുറെ കാലം അവിടുത്തെ തണല് നൽകണം. റഹ്മാനേ, വന്യരായ ഉസ്താദവർഗള് മദീനയിലെ പേര് കൊണ്ട് തുടങ്ങി അൽ മദീന. ഈ മദീനയെ സഹായിക്കലും ഈ മദീനയെ ഇഷ്ടപ്പെടലും മുത്തുനബിന്റെ മദീനയുടെ പേര് കൊണ്ടായതുകൊണ്ട് ആ മുത്തുനബി പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്തിന്റെ ആശയമാദർശം പഠിപ്പിക്കുന്ന സ്ഥാപനമായതുകൊണ്ട് ഇൻഷാ അല്ലാ അത് മുത്തുനബിന്റെ മഹബത്തിന് കാരണമാകും. അതുകൊണ്ട് നല്ലവരായ മുഅ്മിനീങ്ങളോട് സാമ്പത്തികമായി വലിയ പ്രശ്നമുണ്ട്, വല്ലാത്ത പ്രയാസമുണ്ട്. ഇൻഷാ അല്ലാ അഭിമന്യരായ
അത്ഭുതങ്ങൾ അല്ലാഹു തആല മുത്തലിബിന്റെ പേരെ കുട്ടികൾക്ക് നൽകി.
എഴുതിയിട്ടുണ്ട്. അഭിമന്യരായ ഭയാർത്ഥങ്ങൾ വരാൻ വേണ്ടി പോവാണ്. ഞാൻ പറയേണ്ടതില്ലല്ലോ, ഈ ഭാഗത്തെ മുസ്ലിമീങ്ങൾ മനസ്സിലെ ആരാണ് മുത്തുനബി എന്ന് പഠിപ്പിച്ച, എന്താണ് ഇഷ്കെ റസൂൽ എന്ന് പഠിപ്പിച്ച, എന്താണ് മഹബത്ത് റസൂൽ എന്ന് പഠിപ്പിച്ച പതിനായിരങ്ങളുടെ അത്താണിയായ അഭിമന്യരായ ഭയാർത്ഥങ്ങൾ നമ്മുടെ എല്ലാ സാധാർത്ഥ്യങ്ങളും കൂടെ അള്ളാഹു ഓരെ കാൽപാദം പിന്തുടർന്ന് ജീവിച്ച് അവരെ പിന്നാലെ സ്വർഗത്തിൽ കടക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനേ. ഞങ്ങളെ ലുബൈത്താകുന്ന തങ്ങളെ കുടുംബക്കാർക്ക് നീ ദീർഘായുസ് നൽകണം റഹ്മാനേ, ആഫിയത്ത് നൽകണം റഹ്മാനേ. ആ മജ്ലിസിന്റെ സമ്മേളനം നല്ല ഖൈറായ നിലക്ക് നീ വിജയിപ്പിക്കണം റഹ്മാനേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരോടും ദുആ വസിയത്ത് കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.